മുഴുവൻ ടോപ്പിക്സ് ഡിസ്കസ് ചെയ്തു പോവുകയാണ്. പ്രധാനപ്പെട്ട ടോപ്പിക്സ് എല്ലാം മന്ദുവയസ്സോടെ ഡിസ്കസ് ചെയ്തു പോവുകയാണ്. അപ്പം ഇന്ന് നമ്മളുടെ ഒരു വർഷത്തെ ആർട്ട് ആൻഡ് കൾച്ചർ കലണ്ടറിലെ ഒരു ടോപ്പിക്കിന്റെ മാഗസിൻ പുറത്തിറങ്ങുകയാണ്. സിലുഡോന്റെ മാഗസിൻ ഇന്ന് പുറത്തിറങ്ങും. 10 മണിയോടുകൂടി നമ്മളുടെ നിങ്ങൾക്ക് ആ മാഗസിൻ ലഭിക്കുന്നതാണ്. അപ്പൊ അതിലെ മേജർ ടോപ്പിക്സ് 100-120 പേജുണ്ട്. അതിന്റെ ക്ലാസ്സസ് ഓൾറെഡി കിരൺ രവി സാറ് നടത്തിയിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും ആ ക്ലാസ് മിസ്സായിട്ടുണ്ട് എങ്കിൽ ആർട്ട് ആൻഡ് കൾച്ചറിലെ പ്രധാനപ്പെട്ട കരണ്ട് റിലേറ്റഡ് ടോപ്പിക്കിന്റെ ക്ലാസ് കേൾക്കണം എന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആപ്പില് കിരൺ രവി എന്ന് പറയുന്ന സാറിന്റെ സെഷൻസ് കാണുകയും ചെയ്യുക. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നോട്ട്സ് ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ അടുത്ത് സിൻ ഗുഡ്സ് ആൻഡ് സിൻ ടാക്സ്. ടു വീലേഴ്സ് ആർ നെയ്തർ എ ലക്ഷറി നോർ എ സിൻ ഗുഡ്സ് ആൻഡ് സോ മെറിറ്റ് എ ജി എസ് ടി റേറ്റ് റിവിഷൻ. ടു വീലേഴ്സ് കറന്റ്ലി അട്രാക്ട് 28% ജി എസ് ടി. അപ്പൊ 28% ജി എസ് ടി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. സിൻ ഗുഡ്സ് എന്ന് വെച്ചാൽ എന്താണ്? സിൻ ഗുഡ്സ് ആർ ഗുഡ്സ് വിച്ച് ആർ കൺസിഡർ ഹാംഫുൾ ടു സൊസൈറ്റി. അപ്പൊ സിൻ ഗുഡ്സിൽ വരുന്നത് എന്തൊക്കെയാണ്? അപ്പൊ സിൻ ടാക്സ്, സിൻ ഗുഡ്, ഒരു ഐഡിയ ഉണ്ടാവണം. ആൽക്കഹോൾ, ടുബാക്കോ, കാൻഡീസ്, ഡ്രഗ്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഫാസ്റ്റ് ഫുഡ്സ്, കോഫി, ഷുഗർ, ഗാംബ്ലിംഗ്, ഫോണോഗ്രഫി, ഇതൊക്കെയാണ് സിൻ ഗുഡ്സിൽ വരുന്നത്. സിൻ ടാക്സ് എന്ന് വെച്ചാൽ എന്താണ്? ഇറ്റ് വിൽ ആഡ്വേഴ്സ്ലി അഫക്ട് ഹെൽത്ത്, മോസ്റ്റ് നോട്ടബിലി ടുബാക്കോ ആൻഡ് ആൽക്കഹോൾ. സോ നോർമലി ടാക്സ് റേറ്റ്സ് ആർ ഹൈ ഫോർ ദം, അല്ലെ? പൊതുവെ ടാക്സ് റേറ്റ്സ് ഇവിടെ വളരെ ഹൈ ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് കൂട്ടുമ്പോൾ കൺസംപ്ഷൻ കുറയുന്നാണ് ഗവൺമെന്റ് വിചാരിക്കുന്നത്. കൺസംപ്ഷൻ കുറയുന്നുണ്ടോ കള്ളിന്റെ ഒക്കെ? കൂടുതലാണ് അല്ലെ? എത്ര ടാക്സ് ആക്കിയാലും വാങ്ങിക്കേണ്ടവർ വാങ്ങും. കോമ്പൻസേറ്റ് സൊസൈറ്റി ഫോർ തിങ്സ് ലൈക്ക് ഇൻക്രീസ്ഡ് ഹെൽത്ത് സിസ്റ്റം കോസ്റ്റ്. അപ്പം ഇത് എന്തിനാണ് ഇങ്ങനെ, ഇതിന്റെ ഒരു ലോജിക് എന്താണ്? തിരിച്ച് ഇവർക്ക് അസുഖം വരും, അപ്പൊ നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കണം, ആശുപത്രി പോകണം, അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ കോമ്പൻസേഷൻ, ഹെൽത്ത് സിസ്റ്റം കോസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിൻ ടാക്സ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സിൻ ടാക്സ് എന്നുള്ളത് ചിലപ്പോൾ മെയിൻ ഒരു ഷോർട്ട് നോട്ട്സ് ആയിട്ട് ഷോർട്ട് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ തന്നെ ചിലപ്പോൾ വരാം, പോസിബിലിറ്റി ഉണ്ട്. ഇൻക്രീസ് റിസോഴ്സസ് ഫോർ ദ ഹെൽത്ത് സെക്ടർ, ദാറ്റ് ഇസ് അനദർ റീസൺ. അപ്പൊ ഇത് സിൻ ടാക്സ് ഏർപ്പെടുത്തുന്നതിനുള്ള റീസൺ എന്താണ്? അക്കോർഡിംഗ് ടു കറന്റ് ജി എസ് ടി സ്ട്രക്ചർ, സം സിൻ ഗുഡ്സ് ദാറ്റ് അട്രാക്ട് ടാക്സ് ഇൻക്ലൂഡിംഗ് സിഗരറ്റ്സ്, പാൻ മസാല ആൻഡ് എയറേറ്റഡ് ഡ്രിങ്ക്സ്. അപ്പൊ അപ്പാർട്ട് ഫ്രം സിൻ ഗുഡ്സ്, ലക്ഷറി പ്രൊഡക്ട്സ് ലൈക് കാർസ് ഓൾസോ അട്രാക്ട് സെസ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ കാർ, ടു വീലർ, ഇതൊക്കെ ഈ സിൻ ടാക്സ് വരുന്നുണ്ട്, അതിനൊക്കെ വരുന്നുണ്ട്. അപ്പൊ യു കെ, സ്വീഡൻ, കാനഡ ഒക്കെ എന്ത് ചെയ്തു? ഒരു സീരീസ് ഓഫ് പ്രൊഡക്റ്റിലുണ്ട്, ലോട്ടറീസ്, ഗാംബ്ലിംഗ്, ഫ്യുവൽ, അങ്ങനെ അവർക്ക് നല്ലൊരു സൈസബിൾ. ഈവൻ മെക്സിക്കോ സോഡ ടാക്സ് 2013 കൊണ്ടുവന്നു. അപ്പൊ സിൻ ടാക്സ് എന്താണ്? ജി എസ് ടി 28%, ജി എസ് ടി യുടെ പെർസെന്റേജ് വേരി ചെയ്യും, പലയിടത്തും പലതാണ്, അതും മനസ്സിലാക്കുക. അടുത്ത് നമ്മുടെ 116 ടോപ്പിക്കിലേക്ക് പോകുന്നു. രാഷ്ട്രീയ കൃഷി വികാസ് യോജന. മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചറൽ ഫണ്ടിംഗ് സ്റ്റാർട്ടപ്പ് അണ്ടർ ദ ഇന്നോവേഷൻ ആൻഡ് അഗ്രിപ്രണർഷിപ്പ് കോമ്പോണന്റ്, രാഷ്ട്രീയ കൃഷി വികാസ് യോജന ഇൻ 2020-2021. അപ്പോ രാഷ്ട്രീയ കൃഷി വികാസ് യോജന നോക്കുകയാണ് എങ്കിൽ എ കോമ്പോണന്റ് ഇന്നോവേഷൻ ആൻഡ് അഗ്രി ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാം ഹാസ് ബീൻ ലോഞ്ച്ഡ് അണ്ടർ രാഷ്ട്രീയ കൃഷി വികാസ് യോജന. ഇന്നിപ്പോ ഇന്നലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ രണ്ട് വലിയ പദ്ധതികൾ അനൗൺസ് ചെയ്തു. ഒന്ന് എന്താണ്? ഒന്ന് ഗതിശക്തി എന്ന് പറയുന്ന പദ്ധതിയാണ്. പിന്നെ അടുത്ത എന്താണ്? ഗ്രീൻ ഹൈഡ്രജൻ, അല്ലെ? അപ്പൊ ഗ്രീൻ ഹൈഡ്രജൻ എനിക്ക് ഒന്ന് ഇതിലും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ ബജറ്റ് സ്പീച്ചിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതും ഒരു നോട്ട് തയ്യാറാക്കി പോകണം. അത് രണ്ട് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്. അപ്പൊ ഈ സ്റ്റാർട്ടപ്സിനെ ഹെൽപ്പ് ചെയ്യുക, അഗ്രോ പ്രോസസിങ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡിജിറ്റൽ അഗ്രികൾച്ചർ, ഫാം മെക്കാനൈസേഷൻ, വേസ്റ്റ് വെൽത്ത്, ഡയറി ഫിഷറീസ്, ഇതൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഈ സ്കീമിന്റെ കോമ്പോണൻസ് എന്തൊക്കെയാണ്? ഒന്ന്, അഗ്രി ഓണ്ടർപ്രണർഷിപ്പ് ഓറിയന്റേഷൻ. ഈ അഗ്രി ഓണ്ടർപ്രണർഷിപ്പ് ഓറിയന്റേഷനിൽ വരുന്ന 2 മാസം മന്ത്ലി സ്റ്റൈഫൻഡ് 10,000 രൂപ വെച്ച് കൊടുക്കുകയാണ്. മെന്റർഷിപ്പ് കൊടുക്കും.
സീഡ് സ്റ്റേജ് ഫണ്ടിങ് ഉണ്ട്, 25 lakhs വരെ, 15% 85% ഗ്രാൻഡ് ആണ്. അതിൽ 15% മാത്രം ഇൻക്യുബിറ്റിയുടെ കോൺട്രിബ്യൂഷൻ മതി. ഐഡിയ പ്രീസീഡ് സ്റ്റേജ് ഫണ്ടിങ് ഓഫ് അഗ്രി ഓണ്ടർപ്രണേഴ്സ് 5 lakhs വരെ, 90% ഗ്രാൻഡും 10% ഗവൺമെന്റ് കൊടുക്കുകയാണ്, 10% കയ്യിൽ നിന്ന് മുടക്കിയാൽ മതി. രാഷ്ട്രീയ കൃഷി വികാസ യോജന 2007 കൊണ്ടുവന്നത് അംബ്രല സ്കീമാണ്, അഗ്രികൾച്ചറും അലൈഡ് സെക്ടേഴ്സിന്റെ ഡെവലപ്മെന്റുമാണ്. അടുത്ത ടോപ്പിക്, അംബ്രല സ്കീം എന്ന് വെച്ചാൽ അതായിരിക്കും മേജർ സ്കീം. അതിന്റെ കീഴിൽ ചെറിയ ചെറിയ സ്കീംസ് ആണ്, സബ് സ്കീംസ് ആണ്. ഏറ്റവും മേജർ സ്കീം എന്ന് പറയുന്നത് ഈ എന്താണ് മേജർ സ്കീം. ഇപ്പൊ ഇവിടെ ആർക്കെ രാഷ്ട്രീയ കൃഷി വികാസ യോജന എന്ന് പറയുന്നത് 60-40 ആണ് ഇതിന്റെ ഇംപ്ലിമെന്റേഷൻ വരുന്നത്. 60-40 നോർത്ത് ഈസ്റ്റേൺ ഹില്ലി സ്റ്റേറ്റ്സിൽ അത് 90-10 ആണ് സെൻട്രൽ സ്റ്റേറ്റിന്റെ കോൺട്രിബ്യൂഷൻ. അതും ചിലപ്പോൾ ഈ ഫണ്ടിങ്ങിന്റെ രീതിയെ കുറിച്ചൊക്കെ പെർസെൻറ്റേജ് ഈ പ്രിലിമിന് ഓപ്ഷനിൽ ചിലപ്പോൾ കയറി വരാം. 117-ാമത്തെ ടോപ്പിക്കിലേക്ക് പോകുന്നു. നമ്മൾ ഇന്ന് സെപ്റ്റംബറിലേക്ക് കയറുകയാണ്. യൂണിയൻ മിനിസ്റ്റർ ഓഫ് അഗ്രികൾച്ചർ ആൻഡ് ഫാർമേഴ്സ് വെൽഫെയർ വിർച്വലി ലോഞ്ച്ഡ് കൃഷി മേഘ്, നാഷണൽ അഗ്രികൾച്ചർ റിസർച്ച് ആൻഡ് എഡ്യൂക്കേഷൻ സിസ്റ്റം, ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് സർവീസസ്. കൃഷി മേഘ് എന്ന് പറയുന്ന ഒരു ഡാറ്റ റിക്കവറി സെന്റർ ആണ് ICIR. ICIR എന്താണ്? ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ച്. അത് നാഷണൽ അഗ്രികൾച്ചർ ഹയർ എഡ്യൂക്കേഷൻ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡാറ്റ റിക്കവറി സെന്റർ ഹാസ് ബീൻ സെറ്റ് അപ്പ് അറ്റ് നാഷണൽ അക്കാഡമി ഓഫ് അഗ്രികൾച്ചർ റിസർച്ച് ആൻഡ് മാനേജ്മെന്റ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ചെയ്തിരിക്കുന്നത് ഹൈദരാബാദില്. പ്രൊജക്ട് ഫണ്ട് ചെയ്യുന്ന ആരാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും വേൾഡ് ബാങ്കും ആണ് പ്രൊജക്ട് ഫണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ആർക്ക് ലഭിക്കണം? അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന് ലഭിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. അടുത്ത ബീറ്റ് ബ്രിഞ്ചാൾ ജനറ്റിക് എഞ്ചിനീയറിംഗ് അപ്രൈസൽ കമ്മിറ്റി. ബീറ്റ് ബ്രിഞ്ചാള്, ബീറ്റ് ക്രോട്ടൺ, ഇതൊക്കെ പലവട്ടം UPSC പ്രിലിമിനും മെയിനും ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ്, ജനറ്റിക്കലി മോഡിഫൈഡ് ബ്രിഞ്ചാളിനെയാണ് ബീറ്റ് ബ്രിഞ്ചാൾ എന്ന് പറയുന്നത്. GM ക്രോപ്പ്, ഈ GM ക്രോപ്പിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. വർഷങ്ങളായിട്ട് UPSCയുടെ ഒരു ഫേവറേറ്റ് ഏരിയയാണ് GM ക്രോപ്പ്. ജനറ്റിക്കലി മോഡിഫൈ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഇപ്പൊ ചില ഡിസീസ് പെസ്റ്റ് പലതും വന്ന് അറ്റാക്ക് ചെയ്യും, അതിനെ നേരിടാൻ പറ്റും. അങ്ങനെയാണ് നമ്മുടെ കാർഷിക വിളകളൊക്കെ നശിക്കുന്നത്. പ്രൊഡക്ഷൻ കൂടും, അതിന്റെ പ്രൊഡക്ടിവിറ്റി കൂടും ജനറ്റിക്കലി മോഡിഫൈ ചെയ്യുക. അപ്പോൾ ഈ രീതിയിലാണ് പോകുന്നത്. ലീഗൽ പൊസിഷൻ എന്താണ്? വാട്ട് ഈസ് എ ലീഗൽ പൊസിഷൻ ഓഫ് ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് ഇൻ ഇന്ത്യ? ഇൻ ഇന്ത്യ, ദ ജനറ്റിക് എഞ്ചിനീയറിംഗ് അപ്രൈസൽ കമ്മിറ്റി ഇസ് ദ അപെക്സ് ബോഡി ദാറ്റ് അലോസ് ഫോർ കൊമേഴ്ഷ്യൽ റിലീസ് ഓഫ് GM ക്രോപ്സ്. അപ്പോൾ ജനറ്റിക് എഞ്ചിനീയറിംഗ് അപ്രൈസൽ കമ്മിറ്റി ഉണ്ട്, അവരാണ് ഇവിടുത്തെ ഒരു അപ്രൈസൽ ബോഡി. അൺഅപ്രൂവ്ഡ് GM വേരിയന്റ് യൂസ് ചെയ്താൽ 5 വർഷം വരെ ജയിലും 1 വർഷം വരെ തടവും ലഭിക്കുക എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം. അപ്പൊ ഇത് അപ്രൂവ് ചെയ്തിട്ടേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. വൈ ആർ ഫാർമേഴ്സ് റൂട്ടിംഗ് ഫോർ GM ക്രോപ്സ്? റെഡ്യൂസ്ഡ് കോസ്റ്റ്. ഒന്ന്, കോസ്റ്റ് വളരെ കുറവാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല് കോസ്റ്റ് ഓഫ് വീഡിംഗ് ഗോസ് ഡൗൺ കൺസിഡറബിളി ഫാർമേഴ്സ് ഗ്രോ ബീറ്റ് കോട്ടൺ ആൻഡ് യൂസ് ഗ്ലൈഫോസേറ്റ് അഗേൻസ്റ്റ് വീഡ്സ്. ഇൻ കേസ് ഓഫ് ബീറ്റ് ബ്രിഞ്ചാൾ ദ കോസ്റ്റ് റെഡ്യൂസസ് ആസ് ദ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ഈസ് റെഡ്യൂസ്ഡ് ബൈ കട്ടിംഗ് ഡൗൺ ഓൺ ദ യൂസ് ഓഫ് പെസ്റ്റിസൈഡ്സ്. പെസ്റ്റിസൈഡ്സിന് ഉപയോഗിക്കേണ്ട പൈസ നമുക്ക് ലാഭിക്കാൻ പറ്റും. എങ്ങനെ ലാഭിക്കാൻ പറ്റുക പെസ്റ്റിസൈഡ്സിന് ഉപയോഗിക്കേണ്ട പൈസ? എന്നുവെച്ചാൽ ആ പെസ്റ്റ് പർട്ടിക്കുലർ പെസ്റ്റ് ഇതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പ്രൊഡക്ഷൻ കൂടും. അപ്പോൾ ഒരു അഗ്രികൾച്ചറൽ സെൽഫ് സസ്റ്റൈനബിലിറ്റിയിലേക്ക് നമുക്ക് വരാൻ പറ്റും. രണ്ട്, കർഷകരുടെ ഇൻകം കൂടും. 119-ാമത്തെ ടോപ്പിക്കിലേക്ക് പോകുന്നു. ഫുഡ് സിസ്റ്റം വിഷൻ പ്രൈസ് 2020. ഇറ്റ് ഈസ് ആൻ ഇൻവിറ്റേഷൻ ഫോർ ഓർഗനൈസേഷൻസ് അക്രോസ് ദി ഗ്ലോബ് ടു ഡെവലപ്പ് എ വിഷൻ ഓഫ് ദ റീജനറേറ്റീവ് ആൻഡ് നറിഷിംഗ് ഫുഡ് സിസ്റ്റം ദാറ്റ് ദേ ആസ്പയർ ടു ക്രിയേറ്റ് ബൈ ദ ഇയർ 2050.
The prize awards a cash incentive of US dollar 2 lakh. The loan cheyidara Rockefeller Foundation, US based Rockefeller Foundation. Food System Vision Prize. $2 lakh എന്ന് വെച്ചാൽ എത്ര രൂപയോളം വരും? രണ്ട് 1 crore rupees വരും അല്ലേ? 1 crore അല്ല, എത്ര വരുന്നുണ്ട്? 1.5 crore rupees വരുന്നു പ്രൈസ്. അതെ. അപ്പോ ഫുഡ് സിസ്റ്റം വിഷനിൽ അവർ 6 ഇന്റർകണക്റ്റഡ് തീമാണ്, എൻവയോൺമെന്റ്, ഡയറ്റ്, എക്കണോമിക്സ്, കൾച്ചർ, ടെക്നോളജി. റോക്ക്ഫെല്ലർ ഫൗണ്ടേഷനും ഇത്തവണ ഇതൊരു കറണ്ട് റിലേറ്റഡ് വാർത്തയാകാൻ കാര്യം, ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു നാന്ദി ഫൗണ്ടേഷൻ അവരെ ഈ ഫുഡ് സിസ്റ്റം വിഷന്റെ ഒരു ടോപ്പ് വിഷനറീസ് ആയിട്ട് അവരുടെ അരക്കണോമിക്സ് മോഡൽ. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കുക കേട്ടോ, എന്താണ് ഈ അരക്കണോമിക്സ് മോഡൽ? ഇതൊരു എക്കണോമിക് മോഡലാണ്. പ്രോഫിറ്റ് ഫോർ ഫാർമേഴ്സ്, ക്വാളിറ്റി ഫോർ കൺസ്യൂമേഴ്സ്, ടു റീജനറേറ്റീവ് അഗ്രികൾച്ചർ, ഇതാണ് അവരുടെ തീം. പലപ്പോഴും ഇപ്പൊ നടക്കുന്ന ഒരു കാര്യം എന്താണ്? നോ പ്രോഫിറ്റ് ഫോർ ഫാർമേഴ്സ്, ലോ ക്വാളിറ്റി ഫുഡ് ഫോർ കൺസ്യൂമേഴ്സ്, ഇതാണ് നടക്കുന്നത്. അപ്പൊ ഈ അരക്കുമണിക്സ് മോഡല് ഇതൊരു കേസ് സ്റ്റഡി ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും ആൻസേഴ്സ്. ഞാൻ ഈ ദിവസങ്ങളിൽ നമ്മുടെ ഇപ്പൊ നമ്മുടെ ഇപ്പൊ പ്രിലിമിന് ശേഷം മെയിൻസിന്റെ എക്സ്ക്ലൂസീവ് പ്രോഗ്രാംസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൽ ജി എസിന് ടോപ്പേഴ്സ് ഒക്കെ ആയിട്ടുണ്ടായിരുന്ന ആളുകൾ എടുക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ചില വിഷയങ്ങൾ ഏത് രീതിയിൽ എടുക്കണം എന്നുള്ളത് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതില് ഫാക്കൽറ്റി പറഞ്ഞ ഒരു കാര്യം, ചില ഏരിയാസ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച ആ ഏരിയക്ക് വേണ്ടി മാത്രമല്ല, ബാക്കി എല്ലായിടത്തും അത് അപ്ലൈ ചെയ്യാൻ പറ്റും. ജി എസിന്റെ ഏത് ക്വസ്റ്റ്യൻ വന്നാലും ഏത് ഏരിയയിലും ചില കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് അഗ്രി റിലേറ്റഡ് ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അവിടെ ഒരു എക്സാമ്പിൾ ആയിട്ട് റോക്ക്ഫെല്ലർ ഫൗണ്ടേഷന്റെ ഈ അവാർഡ് കിട്ടിയ ഈ നാന്ദി ഫൗണ്ടേഷന്റെ അരക്കണോമിക്സ് മോഡൽ ഒരു കേസ് സ്റ്റഡി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പറ്റുമോ? പറ്റുമ്പോ നിങ്ങളുടെ ആൻസർ നന്നായിട്ട് മെച്ചപ്പെടുവോ, ഡെവലപ്പ് ചെയ്യപ്പെടുവോ? ഉറപ്പായിട്ടും. അപ്പൊ കേരളത്തിൽ മാത്രം പഠിച്ചിട്ട് ആദ്യത്തെ റാങ്കുകളിൽ, ഒന്നാമത്തെ റാങ്കിലും രണ്ടാമത്തെ റാങ്കിലും ഒക്കെ വന്ന വിദ്യാർത്ഥികളുണ്ട് അല്ലെ? അപ്പൊ നിങ്ങളുടെ ആൻസേഴ്സ് മാക്സിമം ഡെപ്ത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടോ ചോദിക്കുക. ഈ മോഡല് അരക്കു റീജിയൻ അവിടെയുള്ള ഒരു ട്രൈബൽ ഫാർമേഴ്സിനുള്ളതാണ്. വേൾഡ് ക്ലാസ് കോഫി പ്രൊഡ്യൂസ്ഡ് ആൻഡ് ലോഞ്ച്ഡ് ഇൻ പാരീസ് ഇൻ 2017 as well as for high carbon landscape transformation they did in over 955 villages thereby planting 25 million trees. appo avade endu idu avade ore carbon absorption um krithiyayittu nadannu. ee coffee plants engena valarunna ennariyavu? coffee plants engenaanu coffee plantation mainattarkokke ariya engena valarunna? coffee plantation engena valarunna? മരങ്ങളുടെ ഇടയിലല്ലേ? ആണോ? അങ്ങനല്ലേ വരുന്നേ? അതെ, വലിയ വലിയ മരങ്ങളുടെ ഇടയിൽ. അപ്പൊ ആ വലിയ മരങ്ങളുടെ ഇടയ്ക്കുള്ള എന്ത് ചെയ്യും? കാർബൺ അബ്സോർപ്ഷൻ നടക്കുന്നില്ലേ? അപ്പൊ ഇതൊരു നല്ല വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ. ഇത് നിങ്ങള് ഇതൊക്കെ ഒന്ന് നോട്ട്ബുക്കിൽ എഴുതി വെക്കണം, ഇത് കേട്ടാ മറന്നുപോകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കറണ്ട് അഫയേഴ്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ കറണ്ട് അഫയേഴ്സിന്റെ ഒരു നോട്ട്, ഞാൻ പറയുന്നത് നിങ്ങളുടെ നോട്ട്ബുക്കിൽ കേസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞ തന്നെ ഒരു ഒരു ഏരിയ നിങ്ങളുടെ നോട്ട്ബുക്കിൽ നിങ്ങൾ വെക്കണം. ഒരു 10-30-40 കേസ് സ്റ്റഡീസ് ഉണ്ടെങ്കിൽ തന്നെ ഇത് നിങ്ങൾക്ക് എവിടെയൊക്കെ എന്തെല്ലാം എന്ത് ക്ലാരിറ്റിയോടെ കൊടുക്കാൻ പറ്റും, നിങ്ങളുടെ ആൻസേഴ്സിന്റെ ഒക്കെ സ്റ്റാൻഡേർഡ് എന്തുമാത്രം വലുതാവുന്നെന്ന് ആലോചിച്ച് നോക്കി. ഇത് പിന്നെ ആദ്യമായിട്ട് കേൾക്കുന്നവർ എത്ര പേരുണ്ട്? ഒട്ടുമിക്ക ആളുകളും ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത് അല്ലേ? അപ്പൊ നോക്കൂ, അതൊരു ചെറിയ പ്രൈസും അല്ല, എത്ര 1.5 crore വലിയൊരു അവാർഡാണ് വേൾഡിലെ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ എന്നൊക്കെ പറഞ്ഞ. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ പലപ്പോഴും ഇത്തരം വാർത്തകൾ വലിയ പ്രസക്തിയോടെ ഒന്നും റിപ്പോർട്ട് ചെയ്യത്തില്ല, അതുകൊണ്ട് നമ്മൾ അറിയില്ല ഇതാണ് സംഭവിക്കുന്നത്. നമ്മളിപ്പോ എല്ലാ ചിലപ്പോ അത് ആന്ധ്രയിലെ ഒരു ലോക്കൽ വാർത്തയായിട്ടോ അല്ലെ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ഒരു ലോക്കൽ വാർത്തയായിട്ടോ പോയിട്ടുണ്ടാവും. അപ്പോ നാന്ദി എന്തുകൊണ്ടാണ്, നാന്ദി ഫൗണ്ടേഷൻ എന്തുകൊണ്ടാണ് ചൂസ് ചെയ്യപ്പെട്ടത്? ദ സക്സസ് ഓഫ് അരക്കണോമിക്സ് ഇൻ അരക്കു റീജിയൻ ലെഡ് ടു നാന്ദി replicating the model to support the livelihood of farming communities in the villages of Wardha, Maharashtra and later in New Delhi. Nandi hopes to expand footprint by creating thousands of farm livelihood by transforming their agriculture over 1 million acres spread across India. But Nandi foundation oru udesham thane agricultural practices change cheyidha aalukalde
ലൈഫ് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഈ അരക്കണോമിക്സ് മോഡൽ ഫുഡ് വിഷൻ 2050 അവർ ABCDEFGH ഫ്രെയിംവർക്കാണ് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. ABCDEFGH എന്ന് വെച്ചാൽ അഗ്രികൾച്ചർ, ബയോളജി, കമ്പോസ്റ്റ്, ഡീസെൻട്രലൈസ്ഡ് ഡെസിഷൻ മേക്കിംഗ്, ഓണ്ടർപ്രണേഴ്സ്, ഫാമിലീസ്, ഗ്ലോബൽ മാർക്കറ്റ്സ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. സോ നിങ്ങളുടെ ബുക്കിൽ, നിങ്ങളുടെ നോട്ട്ബുക്കിൽ നിങ്ങൾക്കൊരു ഒരു ഏരിയ തന്നെ ഇതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്യുക. ഈ കണ്ടന്റ് ഉണ്ട് എന്നാൽ പിന്നെ ഇത് വേണ്ട, അങ്ങനല്ല. നിങ്ങളിപ്പോൾ ഞാൻ പറയുന്ന അതും അതിന് വേറെ സമയമൊന്നും കണക്കുണ്ട്, അത് വേറെ ഇനി ഈ ക്ലാസ് കഴിഞ്ഞിട്ട് എഴുതാമെന്നും പോകണ്ട. ഇപ്പൊ ഈ ക്ലാസ് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു പോകുമ്പോൾ തന്നെ അങ്ങ് എഴുതി അങ്ങ് തീർക്കുക. അങ്ങനെയാണ് നമ്മളുടെ ടൈം നമുക്ക് ലാഭിക്കാൻ പറ്റുന്നത്. അല്ലാതെ അതിന് ഇത് കഴിഞ്ഞിട്ട് ഞാൻ എഴുതാന്ന് വെച്ചാൽ നിങ്ങൾ എഴുതത്തില്ല. ഇപ്പൊ തന്നെ ജസ്റ്റ് ആ പോയിന്റ്സ് ഒന്നും എഴുതി പോവുക. ഓൾറെഡി ഞാൻ ഈ പിപിടി നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പേജ് നമ്പർ എങ്കിലും നോട്ട് ചെയ്ത് നോക്കുക, പേജ് 57. അടുത്ത 120, എക്സ്പോർട്ട് പ്രിപ്പയർഡ്നെസ് ഇൻഡെക്സ് EPI 2020, നീതി ആയോഗ് ഇൻ പാർട്ട്നർഷിപ്പ് വിത്ത് ദി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോമ്പറ്റിറ്റീവ്നെസ് ഹാസ് റിലീസ്ഡ് ദി എക്സ്പോർട്ട് പ്രിപ്പയർഡ്നെസ് ഇൻഡെക്സ് 2020. എക്സ്പോർട്ട് പ്രിപ്പയർഡ്നെസ് ഇസ് ദ ഫസ്റ്റ് റിപ്പോർട്ട് ടു എക്സാമിൻ എക്സ്പോർട്ട് പ്രിപ്പയർഡ്നെസ് ആൻഡ് പെർഫോമൻസ് ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ്. ഹൗ വെയർ സ്റ്റേറ്റ്സ് റാങ്ക്ഡ്? ഇൻഡെക്സ് റാങ്ക്ഡ് സ്റ്റേറ്റ്സ് ഓൺ ഫോർ കീ പാരാമീറ്റേഴ്സ്. എന്തൊക്കെയാ വരുന്നത്? പോളിസി, ബിസിനസ്, എക്കോസിസ്റ്റം, എക്സ്പോർട്ട് എക്കോസിസ്റ്റം, എക്സ്പോർട്ട് പെർഫോമൻസ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്. The index also took into consideration 11 sub-pillars. അപ്പൊ ഇതിന്റെ ഈ റിപ്പോർട്ടിന്റെ കാര്യം എന്താ? ഈ റിപ്പോർട്ട് പ്രകാരം ഗുജറാത്ത്, മഹാരാഷ്ട്ര, തമിഴ്നാട് ഈ മൂന്ന് സ്റ്റേറ്റാണ് മുൻനിരയിലുള്ളത്. ലാൻഡ് ലോക്ഡ് സ്റ്റേറ്റ്സിൽ രാജസ്ഥാനാണ് പെർഫോം ബെസ്റ്റ്, ഫോളോഡ് ബൈ തെലങ്കാന ആൻഡ് ഹരിയാന. ഹിമാലയൻ സ്റ്റേറ്റ്സിൽ ഉത്തരാഖണ്ഡ് ടോപ് ദ ചാർട്ട്, ഫോളോഡ് ബൈ ത്രിപുര ആൻഡ് ഹിമാചൽ പ്രദേശ്. യൂണിയൻ ടെറിട്ടറീസിലും സിറ്റി സ്റ്റേറ്റ്സിലും ആരാണ് മുന്നിൽ നിൽക്കുന്നത്? ഡൽഹി ഹാസ് പെർഫോംഡ് ദ ബെസ്റ്റ്, ഗോവ ആൻഡ് ഛത്തീസ്ഗർ. പോളിസി പാരാമീറ്റേഴ്സിൽ മഹാരാഷ്ട്ര, ബിസിനസ് എക്കോസിസ്റ്റം പാരാമീറ്ററിൽ ഗുജറാത്ത്. 70% ഇന്ത്യയുടെ എക്സ്പോർട്ട് 5 സ്റ്റേറ്റാണ് കൺട്രോൾ ചെയ്യുന്നത്, മഹാരാഷ്ട്ര, ഗുജറാത്ത്, കർണാടക, തമിഴ്നാട് ആൻഡ് തെലങ്കാന. ഈ തെലങ്കാന വളരെ ഫാസ്റ്റ് ഗ്രോയിങ് ആണ് കേട്ടോ. തെലങ്കാനയുടെ ഒരു മോഡൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇന്ത്യയിലെ ഒരു ടോപ്പ് സ്റ്റേറ്റ് ആയിട്ട് തെലങ്കാന എമർജ് ചെയ്യും വളരെ പെട്ടെന്ന്. എന്താ കാര്യം? അവരുടെ പോളിസീസ് ഒക്കെ വളരെ സപ്പോർട്ടീവാണ്. അതുകൊണ്ട് ഇപ്പൊ കീറ്റക്സ് ഒക്കെ തെലങ്കാനയിലോട്ടല്ലേ കേരളത്തിൽ നിന്ന്. വാട്ട് ഈസ് നാഷണൽ ട്രാൻസിറ്റ് പാസ് സിസ്റ്റം? ഓൺലൈൻ ട്രാൻസിറ്റ് പാസ് ജനറേഷൻ സിസ്റ്റമാണ്. ടിമ്പർ, ബാംബു, അങ്ങനെ ഫോറസ്റ്റ് പ്രൊഡ്യൂസ്. നിങ്ങൾ വീട്ടിൽ നിന്നോ അല്ലോ ഒരു തടി വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണേ വില്ലേജ് ഓഫീസിൽ നിന്ന് പാസ് എടുക്കണം അല്ലേ, വേണോ? അപ്പൊ ഇതൊരു ഓൺലൈനാണ്, ഓൺലൈൻ പാസിന്റെ ഒരു അവസരമാണ്. സോ ഒരു ട്രാൻസിറ്റ് പാസ് വരുന്നു. ഓൺലൈൻ ആയിട്ട് തന്നെ നമുക്ക് ആ ടിമ്പർ ഒക്കെ കൊണ്ടുപോകാനുള്ള പാസ് നമുക്ക് എടുക്കാൻ സാധിക്കും. അതാണ് നമ്മളിവിടെ കാണുന്നത്. നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പ് ലൈൻ, നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പ് ലൈൻ. ഇന്നിപ്പോ ഗതിശക്തി എന്നുള്ള പുതിയ പദ്ധതി പ്രൈം മിനിസ്റ്റർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ്. അപ്പോൾ ഇവിടെയും എന്താണ് ഒരു ഓൾ ഇന്ത്യ ഇൻവെസ്റ്റ്മെന്റ് ഗ്രിഡ് ബജറ്റ് സ്പീച്ചിൽ 2019-20 അനൗൺസ് ചെയ്തതാണ്. 100,00,000 crore അടുത്ത 5 വർഷത്തേക്ക്. വേൾഡ് ക്ലാസ് ഇൻഫ്രാസ്ട്രക്ചർ അക്രോസ് ദ കൺട്രി ആൻഡ് ക്വാളിറ്റി ലൈഫ് ഫോർ ഓൾ സിറ്റിസൺസ്. ദാറ്റ് ഈസ് നാഷണൽ ഇന്റഗ്രേറ്റഡ് ഇൻവെസ്റ്റ്മെന്റ് ഗ്രിഡ് ഫോക്കസ് ചെയ്യുന്നു, നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പ് ലൈൻ ഫോക്കസ് ചെയ്യുന്നു. അപ്പോൾ ഒരു 5 trillion എക്കോണമി ആയിട്ട് 2025 ഇന്ത്യ മാറുക, ഇതാണ് ഉദ്ദേശം. അതിന് എത്ര ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുണ്ട്? 111,00,000 crore. എനർജി, റോഡ്സ്, റെയിൽവേ, സർവൻ പ്രൊജക്ട്സ് ഒക്കെ തന്നെ വരികയാണ്. അഗ്രസീവ് പുഷ് ടു വാർഡ് അസറ്റ് സെയിൽസ്. അതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുക? അസറ്റ് സെയിൽ എന്ന് വെച്ചാൽ ഡിസ്ഇൻവെസ്റ്റ്മെന്റ്. ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് വെച്ചാൽ എന്താണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ്? ഗവൺമെന്റിന്റെ പബ്ലിക് സെക്ടർ, ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ, ഭാരത് പെട്രോളിയം, BPCL, ഇതൊക്കെ എന്ത് ചെയ്യും? ഇത് പ്രൈവറ്റൈസ് ചെയ്യും, അവരുടെ ഷെയർസ് വിറ്റഴിക്കപ്പെടും.
ആ രീതിയിലൊക്കെയാണ് ഫണ്ടുകളും മറ്റുമൊക്കെ കണ്ടെത്തുന്നത്. സബ്മറൈൻ കമ്മ്യൂണിക്കേഷൻ കേബിൾ ചെന്നൈ ആൻഡമാൻ നിക്കോബാർ സബ്മറൈൻ കേബിൾ സിസ്റ്റം ലോഞ്ച് ചെയ്യുന്നു. ഇതെങ്ങനെയാണ്? 1224 കോടി രൂപയുടെയാണ്. അപ്പൊ യൂണിയൻ ടെറിട്ടറിക്ക് ബെറ്റർ കണക്ടിവിറ്റി കിട്ടും. ഇപ്പൊ കണക്ടിവിറ്റിയുടെ പ്രോബ്ലം ഉണ്ടോ അവിടെ? ഉണ്ട്, നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ ഇത് ഈ സമുദ്രത്തിനടിയിലൂടെ കേബിള് വഴി കണക്ട് ചെയ്യപ്പെടുമ്പോൾ ആ പ്രശ്നം പോകും. അതുപോലെ 7 islands, സുരാജ് ദ്വീപ്, ഇവിടെ പേര് മാറ്റിയതാ, ലോങ് ഐലൻഡ്, റംഗത്ത് ഹുദാബി, കർമോട്ട, കാർനിക്കോബാർ, കാമ്പൽ ബേ, ഇതൊക്കെയാണ് അതിൽ വരുന്നത്. അപ്പൊ അതിനുവേണ്ടി ഒരു യൂണിവേഴ്സൽ ഒബ്ലിഗേഷൻ ഫണ്ടും ഡെവലപ്പ് ചെയ്തിട്ട് സീഡ് അടിയിൽ കൂടെ പോകുന്ന കേബിളാണ് കേട്ടോ. ചുനൌറ്റി നെക്സ്റ്റ് ജനറേഷൻ സ്റ്റാർട്ടപ്പ് ചലഞ്ച് ആണ് ചുനൌറ്റി. മിനിസ്ട്രി ഓഫ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി ഹാസ് ലോഞ്ച്ഡ് ചുനൌറ്റി നെക്സ്റ്റ് ജനറേഷൻ സ്റ്റാർട്ടപ്പ് ചലഞ്ച് കോണ്ടെസ്റ്റ്. എയിംസ് എന്താണ്? ടു ഫർദർ ബൂസ്റ്റ് സ്റ്റാർട്ടപ്പ് ആൻഡ് സോഫ്റ്റ്വെയർ പ്രൊഡക്ട് വിത്ത് സ്പെഷ്യൽ ഫോക്കസ് ഓൺ ടയർ ടു ടൗൺസ് ഇൻ ഇന്ത്യ. അതിന് ഫണ്ട് എത്ര വരെ കിട്ടും? 25 lakhs വരെ കിട്ടും. എഡ്യൂടെക്, അഗ്രിടെക്, ഫിൻടെക് സൊല്യൂഷൻ ഫോർ മാസസ്. മിനിസ്ട്രി ഓഫ് ഐടി, മിനിസ്ട്രി ഓഫ് ഐടിയിലാണ് ഇത് വരുന്നത്. സോഫ്റ്റ്വെയർ പ്രൊഡക്ട്സ്, ടയർ ടു ടൗൺസിനെ ഫോക്കസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ പ്രൊഡക്ട്സ് ആണ് ഇതിനകത്ത് പ്രധാനമായിട്ടും വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഈ ടയർ ടു സിറ്റീസിലുള്ള ഡെവലപ്മെന്റ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ചുനൌറ്റി എന്നാണ് സ്കീമിന്റെ പേര്. അപ്പോ ഇതിൽ എന്തൊക്കെയാ ചെയ്യാം? ഈ ടയർ ടു ടൗൺസ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ വരിക? ടയർ ടു എന്ന് വെച്ചാൽ എന്താ വരിക? ടയർ ടു എന്ന് വെച്ചാൽ മേജർ വലുതല്ലാത്ത എല്ലാം. ഓക്കെ, അപ്പോ അടുത്ത ബെയ്ഡോ. എന്താണ് ഈ ബെയ്ഡോ എന്ന് വെച്ചാൽ? ബെയ്ഡോ അടുത്തൊരു ടോപ്പിക്. ചൈന ഹാസ് റീസെന്റ്ലി കംപ്ലീറ്റഡ് ബെയ്ഡോ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം കൺസ്റ്റലേഷൻ. എന്താണ് ഇത്? ഇത് ചൈനീസ് സാറ്റലൈറ്റ് നാവിഗേഷൻ സിസ്റ്റമാണ്. ഇപ്പൊ നമ്മൾ GPS ഒക്കെ യൂസ് ചെയ്യത്തില്ലേ, യൂസ് ചെയ്യുവോ? അതുപോലെ തന്നെ ആക്യുറേറ്റ് പൊസിഷൻ കൊടുക്കുന്നതാണ്. ഒരു 2.2 meters അക്യുറസി കൊടുക്കുന്നതാണ് ബെയ്ഡോ. അവരുടെ 1994 സ്റ്റാർട്ട് ചെയ്തു. ഇന്ത്യക്ക് ഉണ്ടോ GPS? ഓൺ GPS ഉണ്ടോ? എന്താ പേരെന്താ ഇന്ത്യയുടെ GPS? ഇന്ത്യയുടെ അതെ അതെ ഇന്ത്യയുടെ ഓൺ GPS. പക്ഷെ നമ്മളാരും അത് ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ, ഇന്ത്യയുടെ സാറ്റലൈറ്റ് നാവിഗേഷൻ. സോ 27 സാറ്റലൈറ്റ്സ് ഇതിലുണ്ട്. ചൈനയ്ക്ക് ഇപ്പോ അവരുടെ ഓൺ നാവിഗേഷൻ സിസ്റ്റം ഉണ്ട്. റഷ്യയുടെ ഗ്ലോനാസ് എന്നാണ്, യൂറോപ്പിന്റെ ഗലീലിയോ, ഇന്ത്യയുടേത് നാവിക് കേട്ടോ. ഇപ്പൊ നാവിക്കിനെ കുറിച്ച് ഒരു ചെറിയ ഷോർട്ട് നോട്ട് തയ്യാറായിക്കോളൂ. GPS ആരുടെയാണ്? US ഗവൺമെന്റ് ആൻഡ് ഓപ്പറേറ്റഡ് ബൈ US എയർഫോഴ്സ്. വാട്ട് ഈസ് എ സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ? സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റ് ബോബ് ബെൻകൻ ആൻഡ് ഡോഗ് ഹാർലി ഓൺ ബോർഡ് സ്പ്ലാഷ്ഡ് ഡൗൺ ഇൻ ദി ഗൾഫ് ഓഫ് മെക്സിക്കോ ഓൺ സൺഡേ. വാട്ട് ഈസ് ഇറ്റ്? ക്രൂ ഡ്രാഗൺ ബിക്കേം ദ ഫസ്റ്റ് സ്പേസ് വെഹിക്കിൾ ടു ലോഞ്ച് ഹ്യൂമൻസ് ഫ്രം അമേരിക്കൻ സോയിൽ ഇൻ 9 years. ബിൽറ്റ് ബൈ ഇലോൺ മാസ്ക് സ്പേസ് എക്സ്. SpaceX has given funding through NASA's Commercial Crew program. Crew Dragon evolved from an earlier design called Dragon 1. ഇപ്പൊ ഇലോൺ മസ്ക് ഒക്കെ ഇപ്പൊ സ്പേസ് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. ഇത് ആദ്യമായിട്ടാണ് ഒരു സ്പേസ് ഷിപ്പ് ബിൽറ്റ് ചെയ്ത് ഒരു പ്രൈവറ്റ് കമ്പനി ബിൽറ്റ് ചെയ്ത് ട്രാവലേഴ്സ് യൂസ് ചെയ്യുന്നത്. സ്പേസ് എക്സിന്റെ തന്നെ ഒരു പ്രോട്ടോടൈപ്പ് മാസ് ഷിപ്പ് ഇസ് എ സ്റ്റെയിൻലെസ് സ്റ്റീൽ ടെസ്റ്റ്. ഇറ്റ് ഇസ് പാർട്ട് ഓഫ് ദ സ്റ്റാർഷിപ്പ് സ്പേസ് ക്രാഫ്റ്റ്. സ്റ്റാർഷിപ്പ് എന്താണ്?
is a spacecraft and super heavy booster rocket meant to act as a reusable transportation system for crew and cargo to the Earth's orbit, Moon, and Mars. SpaceX has described Starship as the world's most powerful launch vehicle. ലോകത്തിലെ ഏറ്റവും ശക്തമായ പവർഫുൾ ആയിട്ടുള്ള ലോഞ്ച് വെഹിക്കിൾ എന്നാണ് സ്പേസ് എക്സ് അറിയപ്പെടുന്നത്. 100 metric tons ക്യാരി ചെയ്യാൻ പറ്റും. വൺസ് ഫംഗ്ഷണൽ സ്റ്റാർഷിപ്പ് സ്പേസ് ക്രാഫ്റ്റ് മാർസിന്റെ അറ്റ്മോസ്ഫിയറിൽ 7.5 kilometers per second സ്പീഡിൽ അത് മൂവ് ചെയ്യും. വിക്രം സാരാഭായിയെ കുറിച്ചൊരു കറണ്ടിൽ വാർത്തയുണ്ടായിരുന്നു. ഐ എസ് ആർ ഒ ചന്ദ്രായൻ 2 ഓർബിറ്റർ അതിന് ഹാസ് ക്യാപ്ചേർഡ് ദ മൂൺ ഇമേജസ് ഓഫ് സാരാഭായ് ക്രേറ്റർ. അപ്പോൾ ഈ വിക്രം സാരാഭായി അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണ്? 1919 ജനിച്ചു. സാരാഭായി ആണ് ഇന്ത്യ ഒരു ആസ്ട്രോണമി ഒരു സ്പേസ് റിസർച്ച് ഫെസിലിറ്റീസ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. ഇന്ത്യൻ നാഷണൽ കമ്മിറ്റി ഫോർ സ്പേസ് റിസർച്ച് ഇൻകോസ്പാർ അദ്ദേഹം സെറ്റ് ചെയ്തു. അതിൻ്റെ ആദ്യത്തെ ചെയർമാനായിരുന്നു. അതുപോലെ ഇന്ത്യ ഐ എസ് ആർ ഒ എന്നുള്ള പേരിലേക്ക് ഇൻകോസ്പാർ ആണ് ഐ എസ് ആർ ഒ ആയി മാറിയത്. ഇന്ത്യൻ നാഷണൽ കമ്മിറ്റി ഫോർ സ്പേസ് റിസർച്ച് ആണ് മാറുന്നത്. ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി അഹമ്മദാബാദിൽ സ്ഥാപിച്ചു. ടോപ്പിക് ഓഫ് റിസർച്ച് വാസ് കോസ്മിക് റേസ്. അതിൽ ഇന്ത്യസ് ഫസ്റ്റ് റോക്കറ്റ് ലോഞ്ച് തുമ്പയിൽ സ്ഥാപിച്ചു. അതുപോലെ കേബിൾ ടെലിവിഷൻ ഇന്ത്യയിൽ കൊണ്ടുവരുന്ന അദ്ദേഹം, അങ്ങനെ പല മേഖലകളിലാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ. അതുപോലെ ഐ ഐ എം എ അതിൻ്റെ ഒരു ഫൗണ്ടിങ് മെമ്പറാണ്. ഇന്ന് ഇന്ത്യയിലെ മാനേജ്മെന്റ് എഡ്യൂക്കേഷൻ്റെ ഏറ്റവും അപെക്സ് ബോഡിയാണ്. പത്മഭൂഷൺ 66 കിട്ടി, പത്മവിഭൂഷൺ 72 കിട്ടി. എങ്ങനെയാ മരിക്കുന്ന അദ്ദേഹം? വിക്രം സാരാഭായ് എങ്ങനെയാ മരിക്കുന്നത് അറിയാമോ? വിമാനാപകടത്തിലല്ല മരിച്ച. അടുത്തത് ഇന്ത്യാസ് ഓസ്ട്രോസ്റ്റാർ ടെലിസ്കോപ്പ് ഡിസ്കവേഴ്സ് വൺ ഓഫ് ദ എയർലിയസ്റ്റ് ഗാലക്സീസ് ടു ഹാവ് ഫോം. ഇന്ത്യാസ് മൾട്ടി വേവ് ലെങ്ത് ഓർബിറ്റിംഗ് ടെലിസ്കോപ്പ് ഓസ്ട്രോസാറ്റ് ഹാസ് ഡിറ്റക്റ്റഡ് ലൈറ്റ് ഫ്രം എ ഗാലക്സി കോൾഡ് Odd FS01 in the extreme ultraviolet light. The galaxy is 9.3 billion light years away from the Earth. Discovery was an international collaboration by astronomers from India, Switzerland, France, Japan, and Netherlands. India's first multi-wavelength space telescope is AstroSat. ഡിജിറ്റൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സ് ബ്രിട്ടീഷ് വിർജിൻ ഐലൻഡ്സിൽ സർഫ് ഷാർക്ക് എന്ന് പറയുന്ന ഒരു വിർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്കാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്ന. ഇന്റർനെറ്റ് അഫോർഡബിലിറ്റിയും ഇന്റർനെറ്റിന്റെ ലഭ്യതയുമാണ്. ഇസ്രായേലാണ് ഏറ്റവും ചീപ്പസ്റ്റ് ഇന്റർനെറ്റ്. 75% of the total country, 75% of them have to work more than the global average to afford the internet. Singapore, UK, US, e-government indicator is best. UK, France, Lithuania offer the most security, cyber security. Best internet quality, Singapore, Sweden, and Netherlands. UAE, Sweden, Denmark have most developed e-infrastructure. India's performance, India's 9th rank, affordability indicator, e-government is 15. അപ്പൊ ഇത് ഇത് ഫാക്റ്റ് ആയിട്ട് കൊണ്ടുവരാം കേട്ടോ. ഈ ഗവർണൻസിലൊക്കെ നമുക്ക് പൊസിഷൻ റാങ്ക് ഇതൊക്കെ മെയിൻ ഓറിയന്റഡ് ആയിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഓവറോൾ റാങ്ക് 57th ആണ്. ലെഡ് പോയ്സണിങ് റിപ്പോർട്ട് ബൈ യൂണിസെഫ്, യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് ഫണ്ട് ആൻഡ് ഇന്റർനാഷണൽ നോൺ profit organization focused on pollution issues. ഇപ്പോ ലെഡ് പോയ്സണിങ് നമുക്കറിയാം, ഈ കുട്ടികളൊക്കെ ഈ കളിപ്പാട്ടം വഴിയൊക്കെ ആയിട്ട് അല്ലേ അവരെ പലപ്പോഴും ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോ ലെഡ് പോയ്സണിങ് കുട്ടികളെ വലിയ തോതിൽ അഫക്റ്റ് ചെയ്യുന്നു. ബ്ലഡ് ലെഡ് ലെവൽസിൽ മാറ്റം വരുന്നുണ്ട്. 5 micro
ഗ്രാംസിലേക്ക് ഫൈവ് മൈക്രോ ഗ്രാംസ് പെർ ഡെസിലിറ്റർ. അപ്പോൾ ആ ലെവലിൽ വന്നു കഴിഞ്ഞാൽ ആക്ഷൻ ആവശ്യമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ എവിടെയാണുള്ളത്? സൗത്ത് ഏഷ്യയിലാണ്. അപ്പോൾ അവരുടെ ബ്രെയിനിനെ ഒക്കെ ഇത് അഫക്റ്റ് ചെയ്യും. അതുപോലെ ഡിസ്ട്രക്റ്റീവ് ആണ് 5 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക്. അപ്പൊ ഒരു പബ്ലിക് ഹെൽത്ത് കൺസേണിൽ ഇത് വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. രാഹി ഈസ് ടൈഡ് ടു ട്രീസ് ഇൻ ആരവല്ലീസ്. രക്ഷാബന്ധൻ, രക്ഷാബന്ധൻ എന്ന് വെച്ചാൽ, രക്ഷാബന്ധൻ എന്ന് വെച്ചാൽ രക്ഷാബന്ധന എപ്പോഴാണ് രക്ഷാബന്ധനം നടത്തുന്നത്? രക്ഷാബന്ധൻ ഏത് സമയത്താ ചെയ്യുന്നത്? രാഹി കെട്ടുകയാണ്. രാഹി കെട്ടുന്ന ആരെയാണ് കിട്ടിയ? ആരവല്ലീസിലെ ട്രീസിനെയാണ്. സോ യൂസിങ് ലീഫ് വൈൻസ് വുമൻ ആൻഡ് ചിൽഡ്രൻ ടൈഡ് സിംബോളിക് രാഹി ടു ട്രീസ് ആൻഡ് ടുക്ക് ദ ഓത്ത് ടു പ്രൊട്ടക്ട് ദ ആരവല്ലി ഫോറസ്റ്റ് ദറ്റ് ആർ ദ ലൈഫ് ലൈൻ ഫോർ ക്ലീൻ എയർ ആൻഡ് വാട്ടർ ഇൻ ദ ഗുർഗ്രാം ആൻഡ് നാഷണൽ ക്യാപിറ്റൽ റീജിയൻ. അപ്പോ മരങ്ങളെ സംരക്ഷിക്കുക, ചിപ്കോ മൂവ്മെന്റ് ഒക്കെ മുമ്പ് നടന്നതുപോലെയാണ്. They aligned in northeast to southwest direction. They run between Delhi and Palanur in Gujarat. Highest peak is Guru Shiksha, 1722. ആരവല്ലിയിലെ ഹയസ്റ്റ് പീക്ക്. അപ്പൊ ആരവല്ലിയെ കുറിച്ചൊരു കറണ്ട് അഫയേഴ്സ് കാണുമ്പോൾ ബാക്കി കാര്യങ്ങളിലൂടെ പഠിക്കുക. ഗുരു സിഖ് ശിഖർ എന്നുള്ളതാണ് ഏറ്റവും ഹയസ്റ്റ് പീക്ക്. ഓൾഡസ്റ്റ് ഫോൾഡ് മൗണ്ടൻസ്. അതുപോലെ ലക്ഷദ്വീപ് ആർക്കിപ്പിലാഗോ വരെയും ഗൾഫ് ഓഫ് കമ്പബട്ട് വരെയും ഇത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. അറ്റ് ദ സൗത്ത് വെസ്റ്റ് എക്സ്ട്രീമിറ്റി ദ റേഞ്ച് റൈസസ് ടു ഓവർ 1000 മീറ്റർ. വാലി ഓഫ് ബനാസ് വരെ, പിപ്ലിഗഡ്, ദേവിയാർ, ദേശ്രീ പാസസ് ഇതൊക്കെ ഇതിലൂടെ കടന്നു പോകുന്നു. അതുപോലെ ആരവല്ലി ജോയിൻസ് ടു ഓഫ് ദ ആൻഷ്യന്റ് എർത്ത് ക്രസ്റ്റ് സെഗ്മെന്റ്സ് എന്നുള്ളത് മനസ്സിലാക്കുക. റിവേഴ്സ് ഏതൊക്കെയാണ്? ബനാസ് സാഹിബി റിവേഴ്സ്, അത് യമുനയുടെ ട്രിബ്യൂട്ടറിയാണ്. ലൂണി റിവറും ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്, മനസ്സിലാക്കുക. ഗ്രേറ്റ് ഗ്രീൻ വാൾ ഓഫ് ആരവല്ലി 1200 കിലോമീറ്റർ ഉണ്ട്. 5 കിലോമീറ്റർ വൈഡ് ഗ്രീൻ എക്കോളജിക്കൽ കോറിഡോറാണ്. ഗുജറാത്ത് ടു ഡൽഹി ശിവാലിക് ഹിൽ റേഞ്ചിനെ കണക്ട് ചെയ്യും. To be implemented on a concept similar to the great green wall of Sahara in Africa, it will act as a buffer against pollution. Appo oru green corridor kadannu povunnundu pollution oru veridu vare control cheyyum. Traffic study by leopards. Traffic India avare spotted an illegal wildlife trade, a peek into ongoing poaching and illegal trade of leopards in India. It is a study on the seizure and mortality of common leopards. The highest numbers of poaching incidents were reported from states of Uttarakhand and Maharashtra. Skin remained the most in demand product, leopard skin ipo poaching in undi alle adine ane kulluna. Estimated population nu parayna 12000 to 14000 leopards India le last census prakaram. ട്രാഫിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറ്റ് ഈസ് വൈൽഡ് ലൈഫ് ട്രേഡ് മോണിറ്ററിംഗ് നെറ്റ്വർക്ക്. ഇതൊരു എൻ ജി ഒ ആണ്. ലെപ്പേർഡിന്റെ സയന്റിഫിക് നെയിം പാന്തറ പേർഡസ്. അത് റെഡ് ലിസ്റ്റിലുള്ളതാണ്, യൂസ് ചെയ്യുന്നത്. വൺ സൺ വൺ വേൾഡ് വൺ ഗ്രിഡ് ഓസോവോഗ് ഇനിഷ്യേറ്റീവ്. പുതിയ യൂണിയൻ മിനിസ്ട്രിയാണ് നിങ്ങൾക്കറിയാം. ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി. അവർ പറഞ്ഞത് വൺ സൺ വൺ വേൾഡ് വൺ ഗ്രിഡ് ഇനിഷ്യേറ്റീവ് ആണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണ്? Osovog initiative was proposed by India
to set up a framework for facilitating global cooperation, which aims at building a global ecosystem for interconnected renewable energy resources. Parent body ഏതാണ്? Ministry of New and Renewable Energy. Objective എന്താണ്? To build global consensus about sharing solar resources among more than 140 countries of the West Asia and Southeast Asia. The sun never sets and is a constant at some geographical location. This grid shall be interconnected with the African power pools. It has been taken up under the Technical Assistance Program of the World Bank. India would generate 40% of power from non-fossil fuel by 2030. നമ്മുടെ ഒരു മിഷൻ ആണ്, അത് നിങ്ങൾ നോക്കണം, അനുസരിച്ചിലേക്ക് കൊണ്ടുവരണം. വൺ വേൾഡ് വൺ സൺ വൺ ഗ്രിഡ് എന്നുള്ള ഇതിലേക്ക് പോവുക. അത് കോസ്റ്റ് റെഡ്യൂസ് ചെയ്യും, എഫിഷ്യൻസി കൂട്ടും. തുമ്പി മഹോത്സവം കേരളത്തിലാണിത് നടത്തിയത്. ഡ്രാഗൺ ഫ്ലൈ ഫെസ്റ്റിവലാണ്. അപ്പോ വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചർ ഇന്ത്യ, അവരുടെ സ്റ്റേറ്റ് യൂണിറ്റും SOS നിങ്ങൾക്ക് അറിയാവോ, സൊസൈറ്റി ഫോർ ഓർഡിനേറ്റ് സ്റ്റഡീസ്, SOS. തുമ്പി പുരാണ ഫെസ്റ്റിവൽ, ഒഫീഷ്യൽ മാസ്കറ്റ് പന്തലു, നാഷണൽ ഡ്രാഗൺ ഫ്ലൈ ഫെസ്റ്റിവൽ. ഈ ഓർഗനൈസേഷൻസ് ഒക്കെ ആയിട്ട് സഹകരിച്ചാണ് ചെയ്യുന്നത്. തുമ്പി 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 തുമ്പിയാണ് അല്ലേ ഡ്രാഗൺ ഫ്ലൈ എന്ന് പറയുന്നത്. ടു എഡ്യൂക്കേറ്റ് ആൻഡ് ഇൻഫോം പബ്ലിക് അബൌട്ട് ഇന്റഗ്രൽ റോൾ ഓഫ് ഡ്രാഗൺ ഫ്ലൈസ് ആൻഡ് ദെയർ ലെസർ നോൺ സിബ്ലിംഗ്സ് ഡാം സെൽഫ് ഫ്ലൈസ് പ്ലേ ഇൻ അവർ എൻവയോൺമെന്റ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു സ്വിറ്റ്സർലൻഡ് ബേസ്ഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻ ആണ് വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചർ എന്നുള്ളത്. അപ്പോ ഒരു ഹ്യൂമൻ ഇമ്പാക്ട് പ്രിസർവേഷൻ, വൈൽഡ് പ്രിസർവേഷൻ ആൻഡ് റിഡക്ഷൻ ഓഫ് ഹ്യൂമൻ ഇമ്പാക്ട് ആണ് എന്നുള്ളത്, അതായിരുന്നു ഉദ്ദേശം. അപ്പൊ അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്? എർത്ത് അവർ ഇവരെ ചെയ്യും. ഡെപ്റ്റ് ഫോർ നേച്ചർ സാബ്സ്, മറൈൻ സ്റ്റുവാർഡ്ഷിപ്പ് കൗൺസിൽ, ഹെൽത്തി ഗ്രോൺ പൊട്ടറ്റോ ഒക്കെ ഇവര് മാനേജ് ചെയ്യുന്നുണ്ട്. അടുത്ത് നാഷണൽ ക്ലീൻ എയർ പ്രോഗ്രാം, NCAP, National Clean Air Program. Ministry of Environment and Forest, over its report on the National Clean Air Program, proposes 20-30% reduction on air pollution by 2024. പ്രത്യേകിച്ച് നാഷണൽ ക്യാപിറ്റൽ റീജിയൻ അടക്കമുള്ള സ്ഥലങ്ങൾ. റൈറ്റ് ടു ക്ലീൻ എയർ നമുക്കെല്ലാം ഉണ്ട്, അത് റൈറ്റ് ടു ലൈഫിന്റെ പാർട്ടാണ്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനും ക്ലീൻ എയർ എന്നുള്ളത് ആവശ്യമുള്ള ഒരു സെനല്ല. ഇത് യൂണിയൻ മിനിസ്ട്രി ഓഫ് എൻവയോൺമെന്റ് ഫോറസ്റ്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് ആണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നാഷണലി Determined Contributions, Transport Initiative for Asia. Niti Aayog has launched the India component of the Nationally Determined Contributions, NDC, Transport Initiative for Asia. There is a joint program on International Climate Initiative, the German Ministry, Nature Conservation and Nuclear Safety. Uddesham endanu? India, China, Vietnam, ivadte ട്രാൻസ്പോർട്ടിൽ അവിടുത്തെ ഡീകാർബണൈസ് ചെയ്യും, കാർബൺ എമിഷൻസ് കുറയ്ക്കും. മറ്റ് 7 ഓർഗനൈസേഷൻ ഉണ്ട്, നീതി ആയോഗവും. മുല്ലപ്പെരിയാർ ഡാം എവിടെയാണ്? കേരളത്തിൽ, ഇടുക്കി. ഇത് തമിഴ്നാടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. 1886 ലീസ് in indenture for 999 years, Periyar Lake lease agreement that was signed between Maharaja of Travancore and the Secretary of State for India for the Periyar irrigation works. Construction 1887-1895 nu dam redirected the river to flow towards the Bay of Bengal instead of the Arabian Sea and provide water
to the arid region of Madurai in Madras Presidency. മുല്ലയാറിന്റെയും പെരിയാറിന്റെയും കോൺഫ്ലുവൻസിലാണ് ബെയ്റൂട്ടിൽ മാസീവ് എക്സ്പ്ലോഷന് എന്ത് കാരണമായി? അമോണിയം നൈട്രേറ്റ് കാരണമായി. അപ്പൊ എന്താണ് ഈ അമോണിയം നൈട്രേറ്റ്? ഇതൊരു വൈറ്റ് ക്രിസ്റ്റലൈൻ കെമിക്കലാണ്, അത് വാട്ടറിൽ സോല്യൂബിൾ ആകും, എക്സ്പ്ലോഷന് കാരണമാകും. അഗ്രികൾച്ചറൽ ഫെർട്ടിലൈസേഴ്സിൽ നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പ്യുർ അമോണിയ നൈട്രേറ്റ് ഇസ് നോട്ട് യൂസ്ഡ് ആൻ എക്സ്പ്ലോസീവ് ഓൺ ഇറ്റ്സ് ഓൺ. ഇറ്റ് ഈസ് ക്ലാസിഫൈഡ് ആസ് ആൻ ഓക്സിഡൈസർ അണ്ടർ ദ യുണൈറ്റഡ് നേഷൻസ് ക്ലാസിഫിക്കേഷൻ ഓഫ് ഡേഞ്ചറസ് ഗുഡ്സ്. ഹൗ ഇറ്റ് ഈസ് റെഗുലേറ്റഡ് ഇൻ ഇന്ത്യ? ഇതെങ്ങനെയാണ് റെഗുലേറ്റ് ചെയ്യുന്നത്? അമോണിയം നൈട്രേറ്റ് rules 2012 under the explosive act 1884 regarding health effect and then ammonium nitrate explosion nitrogen oxides produce a red color ullana bad smelling gas respiratory system ad apagadathilaku. Yes, last topics like adagunu tsunami ready. Orissa has achieved another milestone in disaster management. Venkat Raipur in Ganjam and Nalchai have been recognized UNESCO IOC as tsunami ready communities. ഇത് disaster management ല് കേസ് സ്റ്റഡി ആയിട്ടൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സംഗതിയും കൂടിയാണ്. എങ്ങനെയാണ് നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെന്റിലേക്ക് ഇതെങ്ങനെയാണ് നമുക്കൊരു കേസ് സ്റ്റഡി ആയിട്ട് എങ്ങനെയാണ് കൊണ്ടുവരാൻ സാധിക്കുക? ഒറീസ പ്രത്യേകിച്ചും അവര് ഒഡീസ മികച്ച രീതിയിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫെസിലിറ്റീസ് ആണ് ഇപ്പോൾ മുൻപോട്ടേക്ക് കൊണ്ടുവരുന്നത്. സോ ഒബ്ജക്റ്റീവ്സ് എന്താണ്? ഇംപ്രൂവ് കോസ്റ്റൽ കമ്മ്യൂണിറ്റീസ് പ്രിപ്പയർനെസ് ഫോർ സുനാമി എമർജൻസീസ് ടു മിനിമൈസ് ദ ലോസ് ഓഫ് ലൈഫ് ആൻഡ് പ്രോപ്പർട്ടി. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. ടു എൻഷുർ എ സ്ട്രക്ചറൽ ആൻഡ് സിസ്റ്റമാറ്റിക് അപ്രോച്ച് ഇൻ ബിൽഡിംഗ് കമ്മ്യൂണിറ്റി പ്രിപ്പയർനെസ്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ ഒരുക്കുക ഇവയൊക്കെ നേരിടാൻ, ഈ ദുരന്തങ്ങളെ നേരിടാൻ. IOC, UNESCO was established in 1960 as a body with a functional autonomy within UNESCO and is the only competent organization for marine science within the ecosystem. IOC is recognized through the United Nations Convention on the Law of the Sea, UNCLOS, as the competent international organization in the field of maritime scientific research and transfer of marine technology. ഇത്രയും ടോപ്പിക്സ്, 140 ടോപ്പിക്ക് നമ്മൾ ഈ 30 ദിവസത്തിൽ, ഓഗസ്റ്റിലെ 30 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ 140 ടോപ്പിക്കുകൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇത് ക്ലാരിറ്റിയോടെ പഠിക്കുക, നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ തീവ്രത കൂട്ടുക, വളരെ മികച്ച രീതിയിൽ പ്രിപ്പറേഷൻ്റെ തീവ്രത കൂട്ടുക. നമ്മൾ അടുത്ത മാസത്തിലേക്ക് കടക്കുകയാണ്. അടുത്തത് സെപ്റ്റംബർ മാസമാണ്. അങ്ങനെ നമ്മൾ ഫുൾ കരണ്ട് ഏതാ ക്ലാസ് റൂമിലേക്ക് ഇടാവോ? ആ ഇടാം. ഒരു നിമിഷം. ഇയർലി കറണ്ട് അഫയേഴ്സ് റൗണ്ട് അപ്പ് ആണ്. ടോപ്പ് 100+ ടോപ്പിക്സ് ഇൻ എ മന്ത്. അപ്പോൾ നമ്മൾ സെപ്റ്റംബർ മന്തിലേക്ക് പോവുകയാണ്. ആദ്യത്തെ ടോപ്പിക് ബാൾട്ടിക് നേഷൻസ്. ബാൾട്ടിക് നേഷൻസിനെ കുറിച്ച് വാർത്തകൾ ഉണ്ടായിരുന്നു. ബാൾട്ടിക് നേഷൻസ് എന്നറിയപ്പെടുന്ന 3 സോവറിൻ സ്റ്റേറ്റ്സ് ആണ് നോർത്തേൺ യൂറോപ്പിൽ. ഈസ്റ്റേൺ കോസ്റ്റ് ഓഫ് ബാൾട്ടിക് സീയിൽ വരുന്നതാണ്. അത് എസ്റ്റോണിയ, ലാറ്റ്വിയ, ലിത്വാനിയ എന്നിവയാണ്. അപ്പോ ഇവിടെ ഈ രാജ്യങ്ങൾ തമ്മിൽ ഫോറിൻ
സെക്യൂരിറ്റി പോളിസി, ഡിഫൻസ് പോളിസി, എനർജി ട്രാൻസ്പോർട്ടേഷൻ ഇവിടെയൊക്കെ ടൈപ്സ് ഉണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളുടെയും പ്രത്യേകത അവർ യൂറോപ്യൻ യൂണിയനിൽ മെമ്പറാണ്. യൂറോ സോണിൽ മെമ്പറാണ്, ഒ ഇ സി ഡിയിൽ മെമ്പറാണ്. ഹൈ ഇൻകം എക്കോണമീസ്, ഹൈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഉണ്ട്. കുഞ്ഞു രാജ്യങ്ങളുമാണ് ഈ മൂന്ന് രാജ്യം. അപ്പൊ ബാൾട്ടിക് നേഷൻസ് ഏതാണ് എന്നുള്ളതിനെ കുറിച്ച് പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നു. ആ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാകും. ഏതൊക്കെയാണ്? എസ്റ്റോണിയ, ലാറ്റ്വിയ, ലിത്വാനിയ. നോർത്തേൺ യൂറോപ്പിലുള്ളതാണ്, ഈസ്റ്റേൺ കോസ്റ്റ്, ബാൾട്ടിക് സൈഡ് ഈസ്റ്റേൺ കോസ്റ്റ് ഉള്ള ഹമാസ്. ഇത് നമ്മൾ കഴിഞ്ഞ മാസവും കണ്ടു, അപ്പൊ ഈ മാസം റിപ്പീറ്റ് ചെയ്തുകൊണ്ടാണ്. ഹമാസ് എന്താണ്? പലസ്തീനിയൻ ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ. ഇസ്രായേലിനെ ഒരു പലസ്തീൻ സ്റ്റേറ്റ് വെച്ച് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അടുത്ത ക്രീറ്റ് ഐലൻഡ്, ഗ്രീസിലെ ലാർജസ്റ്റും മോസ്റ്റ് പോപ്പുലസും ആയിട്ടുള്ള ഐലൻഡാണ്. വരാൻ സാധ്യതയുണ്ട്. ഏഗിയൻ സീയിലാണുള്ളത്. ഏഗിയൻ സിയെ ലിബിയൻ സിയുമായിട്ട് വേർതിരിക്കുന്ന ക്രീറ്റ് ഐലൻഡ്. ക്വസ്റ്റ്യൻ അവർ എന്ന് വെച്ചാൽ എന്താണ്? ആദ്യത്തെ ഒരു മണിക്കൂർ പാർലമെന്ററി സിറ്റിംഗ്, അത് ക്വസ്റ്റ്യൻ അവർ എന്ന് അറിയപ്പെടും. ഇതിപ്പോ സ്റ്റാറ്റിക് ഏരിയ ആണ്. ഉടനെ എന്ത് ചെയ്യണം? ടെക്സ്റ്റ് എടുത്ത് ആ സ്റ്റാറ്റിക് ഏരിയ എടുത്ത് നോട്ട് തയ്യാറാക്കി പോവുക. റൂൾസ് ഓഫ് പ്രൊസീജിയർ ഓഫ് ഹൗസിൽ ഇതിനെ കുറിച്ച് പറയുന്ന മെമ്പേഴ്സിന് ചോദ്യങ്ങൾ ചോദിക്കാം, എം ബി എസിന് മിനിസ്റ്റേഴ്സ് ആൻസർ തരും. Question hour in both houses is held on all days of the session, but there are 2 days when exemption is made. There is no question hour in the day president addresses MBs from both houses of the central hall. Question hour is not scheduled on the day finance minister presents the budget. Appo rendu divasam illa onnu joint sitting of the parliament avade president address cheyyunnu pinne budget avadhirikkumbo question hour. ചുഷൂൾ, ചുഷൂൾ ലേയിലുള്ള ഒരു വില്ലേജാണ്, ചുഷൂൾ വാലിയിലാണുള്ളത്. റേസാങ് ലാൻഡ് പാൻഗോങ് ലേക്ക് അതിനോടടുത്തുള്ള ഒരു വില്ലേജാണ് ഇത്. ചുഷൂൾ വില്ലേജിന്റെ പ്രത്യേകത എന്താ? നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ വാർത്തകളിൽ കണ്ടു, ബോർഡർ പേഴ്സണൽ മീറ്റിംഗ് പോയിന്റ്സിൽ ഒന്നായിട്ട് ആർമി ഡിസൈഡ് ചെയ്തിരിക്കുന്നതാണ്. ജോഗ്രഫിക്കൽ ക്വസ്റ്റ്യൻ ഒക്കെ ഇത്തരം സ്ഥലങ്ങളെയൊക്കെ കേന്ദ്രീകരിച്ചായിരിക്കും വരാനുള്ള സാധ്യത നിലനിൽക്കുന്നത് കൂടുതലായിട്ട്. അപ്പൊ നിങ്ങളതൊന്ന് മനസ്സിലാക്കുക, ഈ സ്ഥലങ്ങളുടെ പ്രാധാന്യവും മറ്റുമൊക്കെ ഒന്ന് നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കുക. ഇനി ദ പ്ലേസ് ഇസ് ഫേമസ് ഫോർ ഇന്ത്യൻ ആർമി ഹു ഫോട്ട് ടു ദ ലാസ്റ്റ് മാൻ ലാസ്റ്റ് റൗണ്ട് അറ്റ് റസാംഗ്ല ഓൺ നവംബർ 18, 1962. Without this crucial victory, the territory might have been captured by China. മൂന്ന് ഒഫീഷ്യൽ ലാംഗ്വേജുകൂടി ജമ്മു ആൻഡ് കാശ്മീരിൽ വന്നിരിക്കുകയാണ്. ഏതൊക്കെയാണ്? കാശ്മീരി, ഡോഗ്രി, ഹിന്ദി. നേരത്തെ അവിടെ ഏതൊക്കെ ഉള്ളായിരുന്നു? ഇംഗ്ലീഷും ഉറുദുവുമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രധാനപ്പെട്ടതാണേ, പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ലാംഗ്വേജ്. അടുത്ത മുദ്ര പോർട്ട്, ഇന്ത്യയിലെ ലാർജസ്റ്റ് പ്രൈവറ്റ് സെക്ടർ പോർട്ടാണ് ഗൾഫ് ഓഫ് കച്ചിൽ. എ ഐ എം എ, ചാണക്യ നാഷണൽ മാനേജ്മെന്റ് ഗെയിംസ്, ഓൾ ഇന്ത്യ മാനേജ്മെന്റ് അസോസിയേഷൻ നാഷണൽ മാനേജ്മെന്റ് ഗെയിംസ് നടത്തുന്നുണ്ട്. അപ്പൊ ചാണക്യയുടെ പേരിൽ ഓൾ ഇന്ത്യ മാനേജ്മെന്റ് അസോസിയേഷൻ ഒരു ഇവന്റ് സംഘടിപ്പിച്ചിരിക്കുന്നു. ഇന്ദിരാ നേവി, 11th എഡിഷൻ ഓഫ് എക്സസൈസ് ഇന്ദിരാ നേവി ബിഗൺ. ആരൊക്കെയാ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്? ഇന്ത്യയും റഷ്യയും കേട്ടോ. നേവൽ എക്സസൈസസ് എല്ലാം തന്നെ പ്രധാനപ്പെട്ടത്. അടുത്തത് യാനോമി പീപ്പിൾ ആൻഡ് ബ്ലഡ് ക്ലോഡ്, അവരെവിടെ ഉള്ളവരാണ്? നോർത്തേൺ ബ്രസീലില് റെയിൻ ഫോറസ്റ്റിൽ താമസിക്കുന്നവരാണ്. പിന്നെ സദേൺ വെനസ്വേലയിലും ഉണ്ട്. ലാർജസ്റ്റ് റിലേറ്റീവ്ലി
ഐസൊലേറ്റഡ് ട്രൈബാണ് സൗത്ത് അമേരിക്കയിൽ. അവര് നോർമലി ലാർജ് സർക്കുലർ ഹൗസസിലാണ് താമസിക്കുന്നത്. യാനോസ് അല്ലെങ്കിൽ ഷബോനോസ് എന്നാണ് പറയുന്നത്. അതിൽ ചിലപ്പോൾ 400 ആളുകളെ ഒരേ താമസിപ്പിക്കാൻ പറ്റും. ഈ വീട് ഞാൻ നേരത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ കാണിച്ചു തന്നിട്ടുണ്ട്, നേരത്തെ കഴിഞ്ഞ വർഷം നമ്മൾ ക്ലാസ് എടുക്കുന്നു. ഇറ്റ് ഈസ് എ യാനോ മാമി കസ്റ്റം ദാറ്റ് എ ഹണ്ടർ ഡസ് നോട്ട് ഈറ്റ് ദ മീറ്റ് ഹി ഹാസ് കിൽഡ്. യാനോ മേമി കൺസിഡർ ഓൾ പീപ്പിൾ ടു ബി ഈക്വൽ ആൻഡ് ഡു നോട്ട് ഹാവ് എ ചീഫ്. ഇൻസ്റ്റെഡ് ഓൾ ഡിസിഷൻസ് ആർ ബേസ്ഡ് ഓൺ കൺസെൻസസ് ആഫ്റ്റർ ലോങ് ഡിസ്കഷൻസ് ആൻഡ് ഡിബേറ്റ്സ്. അവർക്കൊരു ചീഫ് ഇല്ല. യാനോ മാമി നല്ലൊരു ഗ്രൂപ്പാണ്, അവര് കൺസെൻസസിലൂടെ തീരുമാനം എടുക്കുക. അപ്പോ ഈ ഗോൾഡ് മൈനേഴ്സ് എന്ത് ചെയ്തു, അവരെ ഇവരെ കൊന്നെടുക്കുകയുണ്ടായി. ഗോൾഡ് മൈൻ ഇല്ലീഗലി യാനോ മാമി ലാൻഡിൽ നടന്നു. ഇറ്റ് ഈസ് ബിലീവ്ഡ് ദാറ്റ് ഗോൾഡ് മൈൻ ഇല്ലീഗലി ഇൻ യാനോ മാമി ലാൻഡ് ഹാസ് മോസ്റ്റ് ലൈക്ലി ബീൻ കമ്മിങ് ടു ഇന്ത്യ സിൻസ് ദിസ് 2018. Calling the gold mine there as blood gold, they have recently asked the Indian government to stop buying this gold. Appam ippo ullu movement aanu ee ee pradeshathu nalla gold vaangirathu kaaryam idu blood gold ennaanu ariyappadunnu kaarya endaanu endukonda vaangirathu nu parayunnu avare konnathu kondu avare okke konnathu kondu adu blood gold ennulla oru perilaanu ariyappadunnu. അടുത്തത് സെപ്റ്റംബർ മാസത്തിലെ സെക്ഷൻ 144(2) ഓഫ് റെയിൽവേ ആക്ട്. എനി പേഴ്സൺ ബെഗ്സ് ഇൻ റെയിൽവേ കാരേജ് ഓർ റെയിൽവേ സ്റ്റേഷൻ ഹി ഷാൽ ബി ലയബിൾ ഫോർ പണിഷ്മെന്റ് വിച്ച് പ്രിസ്ക്രൈബ്സ് ഇംപ്രിസൺമെന്റ് ഫോർ എ ടേം ദാറ്റ് മേ ബി എക്സ്റ്റെൻഡ് ടു 1 year ഓർ ഫൈൻ ദാറ്റ് മേ എക്സ്റ്റെൻഡ് ടു 2000 ഓർ ബോത്ത്. പക്ഷെ നമുക്കറിയാം ട്രെയിനിൽ ഇപ്പോഴും ഭിക്ഷക്കാർ വരും അല്ലേ, വരുമോ? The Ministry of Railways has proposed to decriminalize begging on trains or railway premises. Appo ministry endha cheyidu adu decriminalize cheyga annadilekku. Hello, kekkamo? Welcome sir. Welcome sir. Adutha rashtriya poshan mah poshan abhiyan nalla pudhiya scheme ningal padichittundao? The Ministry of Women,
ഹലോ ഹലോ കേൾക്കാമോ? ആ സർ കേൾക്കാം. ഓക്കെ ഒരു നിമിഷം ഞാൻ ഷെയർ ചെയ്യാം, ഒന്ന് കട്ടായിപ്പ്. ഓക്കെ, അപ്പൊ അടുത്ത ടോപ്പിക് എന്താണ്? അടുത്ത ടോപ്പിക് ഫസ്റ്റ് എവർ ക്ലീൻ എയർ ഫോർ ബ്ലൂ സ്കൈസ് എന്ന് വെച്ചാൽ എന്താണ്? ആകാശം എന്താണ് ക്ലീൻ എയർ കോയലേഷൻ, അത് അതിൽ വർക്ക് ടു UNEP ആൻഡ് റിപ്പബ്ലിക് ഓഫ് കൊറിയ. അപ്പോൾ പലപ്പോഴും നമുക്കറിയാം ഫ്ലൈറ്റ്സ് മൂവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പൊല്യൂഷൻ വളരെ കൂടുതലാണ്. അപ്പോൾ അവിടെ ഒരു ക്ലീൻ എയർ ഫോർ ബ്ലൂ സ്കൈസ് എന്നുള്ളൊരു ആശയം മുൻപോട്ടേക്ക് വെച്ചിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി പ്രൈസ് ഫോർ പീസ്, ഇത് UPSC നേരത്തെ പ്രിലിമിനറി ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി പ്രൈസ് ഫോർ പീസ് എന്തായത്? ഡിസാർമമെന്റ് ഡെവലപ്മെന്റ്, ഇത് 25 ലക്ഷം രൂപ വരുന്ന ഒരു പ്രൈസാണ്. അത് ഇൻഡിവിജ്വൽസിന് കൊടുക്കും, ഓർഗനൈസേഷൻസിന് കൊടുക്കും. സർ ഡേവിഡ് ആറ്റൻബറോ, അദ്ദേഹത്തിനാണ് 2019 അവാർഡ് കിട്ടുന്നത്. അത് ആരാണ് ഈ ഡേവിഡ് ആറ്റൻബറോ? ഡേവിഡ് ആറ്റൻബറോ എന്ന് പറയുന്ന നോട്ടഡ് ബ്രോഡ്കാസ്റ്റർ ആണ്, അദ്ദേഹത്തിനാണ് ഈ അവാർഡ്. അതൊന്ന് മനസ്സിലാക്കാർക്കാണ്ട്. ഗുരുപ്രിയ ബ്രിഡ്ജ്, ഗുരുപ്രിയ ബ്രിഡ്ജ് ഒറീസയിലാണ്, 151 വില്ലേജസിനെ കണക്ട് ചെയ്യും. ചിത്രകുണ്ട ബ്ലോക്കിൽ മെയിൻലാൻഡ് മൽക്കാംഗിരി ഡിസ്ട്രിക്റ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന, അതുപോലെ ഒറീസയുടെ മാവോയിസ്റ്റ് ഹോട്ട്ബെഡ് സ്വാഭിമാൻ അഞ്ചൽ, അവരുടെ മൊബൈൽ കണക്ടിവിറ്റിയും ലഭിച്ചിരിക്കുകയാണ്. പാത്രിക ഗേറ്റ് ഇൻ ജയ്പൂർ, എന്താണിത്? പാത്രിക ഗ്രൂപ്പ് ഓഫ് ന്യൂസ് പേപ്പേഴ്സ്, അവര് ബിൽട്ട് ചെയ്ത ഒരു ഗേറ്റ് ആണ്. ഇറ്റ് ഇസ് ബിൽറ്റ് ആസ് എ മോണ്യുമെന്റ് അണ്ടർ മിഷൻ അനുപം ഓഫ് ദി ജയ്പൂർ ഡെവലപ്മെന്റ് അതോറിറ്റി അറ്റ് ജവഹർലാൽ നെഹ്റു മാർഗ്. പാത്രിക ഗേറ്റ്, ഇറ്റ് ഡെപിക്ട്സ് ദി കൾച്ചറൽ ആൻഡ് ആർട്ടിസ്റ്റിക് ഹെറിറ്റേജ് ഓഫ് ഡിഫറെന്റ് റീജിയൻസ് ഓഫ് രാജസ്ഥാൻ. നെക്സ്റ്റ് വൺ ഈസ് ഇന്റർനാഷണൽ ലിറ്ററസി ഡേ, 8 സെപ്റ്റംബർ ആണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. തീം എന്തായിരുന്നു? ലിറ്ററസി ടീച്ചിങ് ആൻഡ് ലേണിംഗ് ഇൻ ദ COVID-19 ക്രൈസിസ് ആൻഡ് ബിയോണ്ട്, ഇതാണ് ടീച്ചിങ്. ഇന്ത്യയുടെ ആവറേജ് ലിറ്ററസി റേറ്റ് എത്രയാണ്? 77.7% ആണ്. ലിറ്ററസി ഫിഗേഴ്സ് എല്ലാം കറക്റ്റ് എടുത്തോണം, ഈ ഡാറ്റാസ് അറിയണം. ആന്ധ്ര 66.4%, അതാണ് വേഴ്സ്റ്റ്. ചിലപ്പോൾ UPSC വേഴ്സ്റ്റ് ആയിരിക്കും ചോദിക്കുക. ബീഹാറിനേക്കാൾ ലോ ആണ്. കേരള ടോപ്പ് ആണ്, 96.2. ഡൽഹി 88.7. മെയിൽ ആൻഡ് ഫീമെയിൽ ലിറ്ററസിയിൽ ഡിഫറൻസ് കേരളത്തിൽ 2.2% ഡിഫറൻസ്, അത് ഓൾ ഇന്ത്യ ലെവലിൽ 14.4% ഡിഫറൻസസ് ഉണ്ട്. അർബൻ ആൻഡ് റൂറൽ ലിറ്ററസിയിലും വ്യത്യാസമുണ്ട്. റിയൽ മാംഗോ എന്ന് വെച്ചാൽ എന്താണ്? അൻ ഇല്ലീഗൽ സോഫ്റ്റ്വെയർ യൂസ്ഡ് ഫോർ കോർണറിങ് കൺഫേംഡ് റെയിൽവേ റിസർവേഷൻ, ഇതാണ് റിയൽ മാംഗോ. UPSC ടെസ്റ്റ് ചെയ്യുന്ന നിങ്ങൾക്ക് പൊതുവിഷയങ്ങളിൽ നിങ്ങളുടെ ഒരു താല്പര്യമാണ്, നിങ്ങളുടെ ഒബ്സർവേഷൻ സ്കിൽസ് എത്രയുണ്ട്, സോ ദാറ്റ് ഈസ് ഓൾസോ ഇമ്പോർട്ടൻറ്റ്, നോക്കുക കേട്ടോ. റിയൽ മാംഗോ. നാർക്കോട്ടിക്സ് ആൻഡ് കൺട്രോൾ ബ്യൂറോ മിനിസ്ട്രി ഓഫ് ഹോം അഫെയർസിന്റെ കീഴിലാണ് വരുന്നത്. ആർട്ടിക്കിൾ 47 ഇതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നു. ഹോണററി കൗൺസിൽ, ഹോണററി കൗൺസിൽ എന്ന് വെച്ചാൽ മഹാബലിപുരത്ത് ഒരു ഹോണററി കൗൺസിൽ, ഗ്രാൻഡ് ഡുച്ചെ ഓഫ് ലക്സംബർഗ് ഇൻ ചെന്നൈ, തമിഴ്നാട് കേരള ഹോണററി കോൺസുലേറ്റ് ആണ്. അപ്പോൾ അവർക്ക് എന്താ കിട്ടുക? പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് ആണ് ഹു ടേക്ക് കെയർ ദർ ടാസ്ക് ഓൺ എ പാർട്ട് ടൈം ബേസിസ് വിത്തൗട്ട് റെമ്യൂണറേഷൻ. ദേ ഡു നോട്ട് ആക്സെപ്റ്റ് പാസ്പോർട്ട് ആപ്ലിക്കേഷൻസ് നോർ ഡു ദേ ഹാൻഡിൽ മാറ്റേഴ്സ് പ്രൊട്ടൈനിങ് ടു വിസാസ് ഓർ റെസിഡൻറ് പെർമിറ്റ്സ്. ഹോണററി കോൺസിൽസ് കനോട്ട് സെർവ് ആസ് അറ്റോർണീസ് ഇൻ ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് ആസ് ലീഗൽ അഡ്വൈസേഴ്സ്. ടുഗദർ വിത്ത് ഡിപ്ലോമാറ്റിക് മിഷൻസ് ആൻഡ് ഹോണററി കോൺസുലേറ്റ് പ്രൊമോട്ട് എക്കണോമിക് ആൻഡ് കൾച്ചറൽ റിലേഷൻസ്. എന്തെങ്കിലും സംശയമുണ്ടോ? ഇത് ഹോണററി കോൺസുൽസ് എന്ന് വെച്ചാൽ ഒരു രാജ്യം, ഇപ്പൊ ജർമ്മനി തിരുവനന്തപുരത്ത് സയ്യിദ് ഇബ്രാഹിമി എന്ന് പറയുന്ന മലയാളിനെ ഹോണററി കോൺസുലായിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഗോയത്തെ സെന്ററിന്റെ ഡയറക്ടറായി. അപ്പൊ ആ നാട്ടുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പൊതുവായി ഉപയോഗപ്പെടുത്തുന്നത്. നമുക്ക് കിസാൻ ട്രെയിൻ ആദ്യത്തേത് ലഭിച്ചിരിക്കുന്നു, കൺട്രീഡ് രണ്ടാമത്തേത്. അത് അനന്ത്പൂറും ഡൽഹി ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അഗ്രികൾച്ചറൽ എക്കോണമിയെ ഹെൽപ്പ് ചെയ്യും. ആദ്യത്തെ കിസാൻ ട്രെയിൻ ദേവുലാലി മഹാരാഷ്ട്രയും
ധാനപ്പൂർ ബീഹാറുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടു. പ്രധാനമാണ്, പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സ്. ഈ കിസാൻ ട്രെയിനിന്റെ ഉദ്ദേശം എന്താണ്? ഫാസ്റ്റ് മൂവിംഗ് ഓഫ് അഗ്രികൾച്ചറൽ പ്രൊഡ്യൂസ്. ശിക്ഷക് പർവ് ഇനിഷ്യേറ്റീവ്. മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ എന്താ ചെയ്യുന്നത്? ഒരു ശിക്ഷക് പർവ് ഇനിഷ്യേറ്റീവ് മുൻപോട്ടേക്ക് വെച്ചു. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി സെലിബ്രേറ്റ് ചെയ്യുക, ഇതായിരുന്നു ഉദ്ദേശം. 23-ാമത്തെ ടോപ്പിക് ജിജ്ഞാസ. ഇതൊരു സ്റ്റുഡൻറ് സയന്റിസ്റ്റ് കണക്ട് പ്രോഗ്രാമാണ് ജിജ്ഞാസ. ICSIR കേന്ദ്രീയ വിദ്യാലയം കൂടിയാണ്. സ്കൂൾ സ്റ്റുഡൻസിനെയും സയന്റിസ്റ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം. റഫാൽ എയർക്രാഫ്റ്റ്, നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിന് എന്ത് ലഭിച്ചു? റഫാൽ എയർക്രാഫ്റ്റ് ലഭിച്ചു. 17th സ്ക്വാഡ്രൻ, ദി ഗോൾഡൻ ആരോസിന്റെ പാർട്ടായിട്ടാണ് ഇത് മാറുക. അത് വളരെ പ്രധാനപ്പെട്ടാണ്. 17th സ്ക്വാഡ്രൻ, ഗോൾഡൻ ആരോസ്. റഫാൽ എന്ന് പറയുന്ന ഫ്രഞ്ച് ടിനഞ്ചിൻ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ്. ബിൽറ്റ് ബൈ ഡെസേർട്ട് ഏവിയേഷൻ. ഫ്രഞ്ച് എയർഫോഴ്സ് ഉണ്ട്, ഫ്രഞ്ച് നേവി ഉണ്ട്, ഒരു ചേർന്ന് ഡെവലപ്പ് ചെയ്തതാണ്. ഇന്ത്യ 59,000 കോടിയുടെ ഒരു ഡീലാണ് ഇതിനുവേണ്ടി നടത്തിയത്. ഇന്ത്യ 4-ാമത്തെ രാജ്യമാണ്. ഫ്രാൻസിനുണ്ട്, ഈജിപ്തിനുണ്ട്, ഖത്തറിനുണ്ട്, റഫാൽ ഉള്ള രാജ്യങ്ങൾ. WHO സൗത്ത് ഈസ്റ്റ് ഏഷ്യ റീജിയൻ, അവരുടെ സെഷൻസ് നടക്കുന്നു. സൗത്ത് ഈസ്റ്റ് ഏഷ്യ എന്ന് പറയുന്ന WHOയുടെ 6 റീജിയനിലൊന്നാണ്. 11 മെമ്പേഴ്സ് ആണുള്ളത്. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, കൊറിയ, ഇന്ത്യ, ഇന്തോനേഷ്യ, മാൽദ്വീപ്സ്, മ്യാൻമാർ, നേപ്പാൾ, ശ്രീലങ്ക, തായ്ലൻഡ്, ടിമോർ ലെസ്റ്റ്. സൗത്ത് ഏഷ്യയിലെ ഇത്രയും രാജ്യങ്ങളാണ്. ഇപ്പൊ നമ്മളൊരു ഗ്ലോബൽ റേഞ്ചിലായിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഇൻ പർട്ടിക്കുലർ ഏഷ്യ, സൗത്ത് ഏഷ്യ ഇങ്ങനെയൊക്കെ അറിയപ്പെടും അല്ലേ. ലെറ്റർ ഓഫ് ക്രെഡൻസ് എന്ന് വെച്ചാൽ എന്താ? സിംഗപ്പൂർ ഒരു പുതിയ അംബാസിഡർ ജോയിൻ ചെയ്യുമ്പോൾ അംബാസിഡറെ ആക്സെപ്റ്റ് ചെയ്യുന്ന ലെറ്ററാണ് ലെറ്റർ ഓഫ് ക്രെഡൻസ് എന്നറിയപ്പെടുന്നത്. സിംഗപ്പൂർ ഹൈ കമ്മീഷണറെ ഇന്ത്യൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ് ആക്സെപ്റ്റ് ചെയ്തു. 1619 പ്രൊജക്ട് എന്താണ്? ന്യൂ യോർക്ക് ടൈം മാഗസിൻ്റെ ആണ്. 400 വർഷത്തെ ദി കമ്പൈലേഷൻ ഓഫ് 400 ഇയേഴ്സ് സിൻസ് ദ ഫസ്റ്റ് എൻസ്ലേവ്ഡ് ആഫ്രിക്കൻസ് അറൈവ്ഡ് ഇൻ കൊളോണിയൽ വിർജീനിയ ആൻഡ് ജെയിംസ് ടൗൺ ഇൻ August 1619. അടിമകളായിട്ട് ആഫ്രിക്കക്കാര് അമേരിക്കയിൽ എത്തിയതിന്റെ 400-ാമത്തെ വാർഷികം. അപ്പോ ഇതാണ് ഇതില് പ്രധാന. ഓക്കെ, 619 പ്രൊജക്ട്, അറ്റ്ലീസ്റ്റ് ആ പ്രൊജക്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കി. അടുത്തതും ഒരു പ്രിലിം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ ദേശീയ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ച് പഠിക്കുക. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ, അതിന്റെ ചെയർപേഴ്സണായിട്ട് ആര് വന്നു? പരേഷ് റാവത്, BJP MP ആണ് അദ്ദേഹം വന്നിട്ടുണ്ട്. അന്നത് ഒരു സമരമൊക്കെ ഉണ്ടായി, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ വർഷം പരേഷ് റാവൽ വന്നപ്പോ എന്തൊക്കെയോ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നു. സംഗീത് നാടക അക്കാദമിയുടെ കീഴിലുള്ളതാണ് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ. ഭാരത് രംഗ് മഹോത്സവ നടത്താറ് നാഷണൽ തിയേറ്റർ ഫെസ്റ്റിവൽ. അതുപോലെ തന്നെ മറ്റ് മേജർ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചൊക്കെ, കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷനെ ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. അവാർഡുകൾ, ജ്ഞാനപീഠ അവാർഡ് ആരാണ് ഇഷ്യൂ ചെയ്യുന്നത്? പത്മഭൂഷൺ കഴിഞ്ഞ വർഷം കിട്ടിയ പ്രധാനപ്പെട്ട പേഴ്സണാലിറ്റീസ് ആരാണ്? പത്മശ്രീ കിട്ടിയവരൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു വായി. നോബേൽ പ്രൈസ് കിട്ടിയത് എന്തിനാണ് കിട്ടിയത്? ഇതൊക്കെ ചിലപ്പോൾ വരാം. ഒരു 10 മിനിറ്റ് സ്പെൻഡ് ചെയ്താൽ പഠിച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ, ഒന്ന് ഗൂഗിൾ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. നിങ്ങളുടെ ജനറേഷൻ്റെ ഏറ്റവും വലിയൊരു ഗുണം, ലോകത്തിൽ എവിടെയുള്ള ഏത് കണ്ടന്റും നിങ്ങൾക്ക് ലഭിക്കും ഏറ്റവും അല്ലേ. അപ്പൊ നമുക്കൊരു കണ്ടന്റ് ഒന്നും കിട്ടാൻ ഒരു പ്രയാസവും ഇല്ല. ഇതൊക്കെ നോക്കുക. പിന്നെ നമ്മുടെ ടെക്സ്റ്റിലും നമ്മുടെ ബുക്കുകളിലും എല്ലാം തന്നെ ഇതും ഉണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചൊക്കെ നമ്മുടെ ഇന്നിറങ്ങുന്ന മെറ്റീരിയലും ഉണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞു നിങ്ങളോട് നമ്മുടെ ആർട്ട് ആൻഡ് കൾച്ചറിന്റെ കണ്ടന്റും ഇന്നിപ്പോ ഇറങ്ങുകയാണ്. ടൈഫൂൺ ഹൈഷൻ ജപ്പാനില് ഹിറ്റ് ചെയ്തതാണ് റീസെന്റ്. ഈ പേരാരാ കൊടുത്ത്? ചൈനയാണ് കൊടുത്ത്, ഹൈഷൻ, സീ ഗോഡ് എന്നാണ് പേര്. ഫോക്സ് ഫൈൻ, ഇത് ഒരു ഫ്ലെയിമബിൾ ഗ്യാസ് ആണ്, ഓർഗാനിക് മാറ്റർ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ടാകും.
the living organism ആയിട്ട് കണക്റ്റഡ് ആണ്. It can only be made by life. അതാണ് ഈ ഗ്യാസിന്റെ പ്രത്യേകത. ഹ്യൂമൻ അല്ലേ മൈക്രോ. ഒരു കെമിക്കൽ വെപ്പൺ ആയിട്ട് ഇത് വേൾഡ് വാർ വണ്ണിൽ യൂസ് ചെയ്തിട്ട് അഗ്രികൾച്ചർ ഫുമിഗ്നന്റ് സെമി കണ്ടക്ടർ ആയിട്ടൊക്കെ ഇത് യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഹിന്ദി ദിവസ് സെലിബ്രേറ്റ് ചെയ്ത് സെപ്റ്റംബർ 14 രാജ്ഭാഷ അവാർഡ് ഉണ്ട്. ആർട്ടിക്കിൾ 343 ആർട്ടിക്കിൾ 343 ഇത് സ്റ്റാറ്റിക് പോർഷൻ ആണ്, ഒന്ന് നോട്ട് ചെയ്യൂ. ഇത് ആർട്ടിക്കിൾ 343 ഒഫീഷ്യൽ ലാംഗ്വേജസിനെ കുറിച്ച് പറയും. ലാസ്റ്റ് വന്ന ലാംഗ്വേജസ് ഏതൊക്കെയാ? 8th ഷെഡ്യൂളിൽ വന്ന ലാംഗ്വേജസ് മൈഥിലി, ബി ഡി എസ് എന്ന് ഓർത്താ മതി കേട്ടോ. മൈഥിലി, ബി ഡി എസ്, മൈഥിലി, ബോഡോ, ഡോംഗ്രി, സാന്താളി, മൈഥിലി. ഹരിയാന ഓർബിറ്റൽ റെയിൽ കോറിഡോർ പ്രൊജക്ട് 121.7 കിലോമീറ്റർ ആണുള്ളത്. സീറോ അവർ എന്താണ്? ഇതും സ്റ്റാറ്റിക്. സത്യം പറഞ്ഞാൽ ഈ നമ്മൾ ഈ പൊളിറ്റിയുടെയൊക്കെ ഓൾമോസ്റ്റ് പ്രധാനപ്പെട്ട ഏരിയ എല്ലാം നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ തന്നെ നമ്മൾ കവർ ചെയ്ത് പോകുന്നില്ലേ? ഉണ്ടോ? ഇത് നിങ്ങൾ ഓൾറെഡി അവിടെ പഠിച്ചതാണ്, അത് തന്നെ ഇവിടെ ഒന്നും ഇവിടെ പഠിക്കുന്നു. അപ്പൊ നോട്ട് ചെയ്ത് പോവുക, സൈഡിലൊന്ന് നോട്ട് ചെയ്ത് പോവുക. സീറോ അവർ എന്ന് വെച്ചെന്താണ്? പാർലമെന്ററി റൂൾ ബുക്കിൽ ഇല്ല, റൂൾ ബുക്കിൽ നോട്ട് മെൻഷൻ. പക്ഷെ ക്വസ്റ്റ്യൻ അവർ എവിടെയുണ്ട്? മെൻഷൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ? തൊട്ട് മുമ്പ് തൊട്ട് മുമ്പ് എന്താ ക്വസ്റ്റ്യൻ അവർ മെൻഷൻ ഉണ്ട്? സീറോ അവർ ഇല്ല. ഇങ്ങനത്തെ ഈ ഇങ്ങനെയുള്ള ഡിഫറൻസസ് ആണ് ഈ ഉദ്ദേശിക്കുന്നത്. പാർലമെന്ററി സെഷന്റെ അകത്തുള്ള ഏത് ഇന്റർവെൽസിൽ വരുന്ന ഇതിനെ സീറോ അവർ എന്ന് പറയുമോ സർ? ഇന്നലെ എവിടെയോ ഞാൻ അങ്ങനെ വായിച്ചു. നമ്മുടെ ഇതിനകത്ത് കിടപ്പുണ്ട്, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്, പൊളിറ്റിയുടെ ബുക്കിലും കിടപ്പുണ്ട്. നിങ്ങളൊന്ന് റെഫർ ചെയ്താൽ മതി. പാർലമെന്ററി റൂൾ ബുക്സിലില്ല. ഇവരെന്താ ചെയ്യുന്നത്? ഇത് നോട്ടീസ് ഇല്ലാതെ. സീറോ അവറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് എത്ര ടൈപ്പ് ഉണ്ട്? 3 തരം അതാണ് കുറച്ചുകൂടി ഡെപ്ത് ഉള്ളത്. അതൊരു കണ്ടന്റ് ആണ്, ലക്ഷ്മി കാന്ത് എന്ന് പറയുന്നത് അതൊരു മെറ്റീരിയൽ ആണ്, അത് പൂർണ്ണമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അടുത്തതിൽ അപ്ഡേറ്റഡ് ആയിട്ട് പുതിയ സാധനങ്ങളിലൂടെ ചിലപ്പോ ഉൾക്കൊള്ളിക്കും. അപ്പൊ സീറോ അവറിൽ എന്താണ്? അവർക്ക് നേരിട്ട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കാം, നോട്ടീസ് ഇല്ലാതെ ചോദിക്കാം. അപ്പൊ ക്വസ്റ്റ്യൻ അവറിന് ശേഷമാണ് അജണ്ട തുടങ്ങുന്ന വരെയുള്ള ഒരു ഗ്യാപ്പിലാണ്. അതായത് പ്രത്യേകിച്ച് ഒരു പ്രയർ നോട്ടീസ് ഇല്ലല്ലോ, അങ്ങനെ അതുകൊണ്ടല്ല. അങ്ങനെ എന്താണ്, ഒരു പ്രയർ നോട്ടീസ് ഇല്ലാതെ ചോദിക്കാനുള്ള ഒരു അവസരമാണ്. മറ്റേത് ഈ മന്ത്രിമാരൊക്കെ അവർ ആൻസർ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വരണ്ടേ? നേരത്തെ ഉള്ള ചോദ്യം കൊടുക്കണം, അത് പ്രിപ്പയർ ചെയ്തുകൊണ്ട് വരണം. അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ഇവിടെ ആകുമ്പോ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. അതാ ഒഫീഷ്യൽ ഒഫീഷ്യൽ ഡിസ്കഷൻ തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു ഗ്യാപ്പിൽ ഗ്യാപ്പ് എന്നുള്ളതാണല്ലോ ഉദ്ദേശിച്ചത്. അടുത്ത നിയോഗൽ ജോർഡാൻ ഗ്ലേഷ്യർ, ഇത് എവിടെയാണെന്ന് വെച്ചാൽ ഗ്രീൻലാൻഡിലുള്ളതാ. ആർട്ടിക്കിലെ ലാർജസ്റ്റ് ഐസ് ഷെൽഫാണ്. സോ ആ ഗ്ലേഷ്യർ എവിടെയാണെന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഖരൈ ക്യാമൽ, സ്വിമ്മിംഗ് ക്യാമൽ എന്നറിയപ്പെടും. ഇത് ഗുജറാത്തിലെ ഭുജ് ഏരിയയിലുള്ളത്. ഇതെന്തിനാണ്? ഇതിന്റെ ഗുണം എന്താണ്? എക്സ്ട്രീം വെതർ സിറ്റുവേഷൻസിനെ ഇത് മാനേജ് ചെയ്യാൻ പറ്റും. കോസ്റ്റൽ ആൻഡ് ഡ്രൈ എക്കോസിസ്റ്റം, അവിടെ ഇതിന് മുൻപോട്ടേക്ക്
പോകാൻ സാധിക്കും, ജീവിക്കാൻ സാധിക്കും. ഗ്രേസസ് ഓൺ സലൈൻ മാൻഗ്രൂവ് ട്രീസ് ആൻഡ് ഇസ് ടോളറന്റ് ടു ഹൈ സലൈൻ വാട്ടർ. ഗരേ ക്യാമൽ, കേട്ടോ, ഒന്ന് നോക്കി പഠിക്കുക. അത് സ്വിമ്മിംഗ് ക്യാമൽസ് ആണ്. കോസി റെയിൽ മഹാസേതു ഇനാഗ്രേറ്റഡ് റീസെന്റ്ലി ഇൻ ബീഹാർ. നിർമാലി സരായ്ഗർ ഡിസ്ട്രിക്റ്റിലുള്ളതാണ്, ബീഹാർ. നോർത്ത് ഈസ്റ്റിലേക്കുള്ള ഒരു ഷോർട്ടർ റൂട്ടാണ്. കലിംഗ ഫ്രോഗ് ഇൻ വെസ്റ്റേൺ ഗട്ട്സ്. മോർഫോളജിക്കൽ ഫിനോടൈപ്പിക് പ്ലാസ്റ്റിസിറ്റി ഇൻ ദ കലിംഗ ക്രിക്കറ്റ് ഫ്രോഗ്. എം പി പി ഇസ് ദ എബിലിറ്റി ഓഫ് ആൻ ഓർഗനൈസേഷൻ ടു MBP is the ability of an organism to show drastic morphological variations in response to natural environment variations in stimuli. appo ee paranja ipo nammala thottu munpu kanda camel de ekku oru pratheeda endanu at the various situations inodu environment situations inodu prathigarichu nalanilkum. appo ee kalinga cricket fog inde prathegadayum natural എൻവയോൺമെന്റൽ വേരിയേഷൻസ് അല്ലെ സ്റ്റിമുലേഷനോട് അവ പ്രതികരിക്കും. 2018 ഇതിനെ കണ്ടെത്തുന്നത് ഈസ്റ്റേൺ ഗട്ട്സിൽ. ഈസ്റ്റേൺ ഗട്ട്സിൽ ത്രൂ ഔട്ട് ഇതുണ്ട്. ടൈഡൽ ഡിസ്റപ്ഷൻ ഈവന്റ് എന്ന് വെച്ചാൽ എന്താണ്? ആസ്ട്രോണമേഴ്സ് ദ സ്റ്റഡി ബ്ലാക്ക് ഹോൾസ് ബൈ വാച്ചിങ് ഫോർ ദെയർ എഫക്ട്സ് ഓൺ നിയർ ബൈ സ്റ്റാർസ് ആൻഡ് ഗ്യാസ്. സ്റ്റാർസ് ആർ ഡിസ്റപ്റ്റഡ് വെൻ ബ്ലാക്ക് ഹോൾസ് tidal gravity exceeds star self gravity and this phenomenon is called tidal disruption events. appo idendina idu ubhagarikkya. to detect and predict the mass of supermassive black holes in quasar galaxies. at the sloth bear and nandakanan zoological park. idu vulnerable la varuna oru vibhagavana ee sloth bear ennu parayna IUCN status. ഇത് ഭുവനേശ്വറിലാണ് കാണുന്നത്. ചന്ദക ദാംബാര വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ അടുത്ത കാണും. ഇസുവിന്റെ പ്രത്യേകത എന്താണ്? വേൾഡ് അസോസിയേഷൻ ഓഫ് സൂസ് ആൻഡ് അക്വേറിയം, അതിൽ മെമ്പർ ആയിട്ടുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഏക സൂ ആണ്. വൈറ്റ് ടൈഗേഴ്സ് ഇവിടെ നോർമൽ കളേർഡ് പേരൻസിന് ഉണ്ടായതാണ്. വൈറ്റ് ടൈഗർ എങ്ങനെ ഉണ്ടാവും? മെലാനിൻ കുറഞ്ഞു അല്ലെ. ഫസ്റ്റ് ക്യാപ്റ്റീവ് ബ്രീഡിംഗ് സെന്റർ ഫോർ എൻഡേഞ്ചേർഡ് ഗരിയൽസ്, അത് പ്രധാനപ്പെട്ടതാണ്. ഗരിയൽസ് കാഞ്ചിയ ലേക്ക്, അതൊരു വെറ്റ്ലാൻഡ് ആണ്, ഇവിടെ തന്നെയുള്ളതാണ്, ഇസുവിനോട് ചേർന്നുള്ളതാണ്. നാഷണൽ ഇമ്പോർട്ടൻസ് ഉള്ള വെറ്റ്ലാൻഡ്, തണ്ണീർത്തടമാണ് അല്ലെ. കൺസർവേഷൻ ബ്രീഡിംഗ് സെന്റേഴ്സ് ഫോർ ഇന്ത്യൻ പാങ്കുലിൻ ആൻഡ് ലോങ് ബുല്ലറ്റ് വൾച്ചേഴ്സ്. നിങ്ങളൊരു സൂവിനെ കുറിച്ച് ആവട്ടെ, ഒരു വൈൽഡ് ലൈഫ് സെഞ്ചുറിയെ കുറിച്ച് ആവട്ടെ ഒക്കെ മനസ്സിലാക്കുമ്പോൾ അവിടുത്തെ മേജർ ആനിമൽസ് ബേർഡ്സ് ഒക്കെ മനസ്സിലാക്കുക. ലോങ് ബിൽഡ് വൾച്ചറിന്റെ ബ്രീഡിംഗ് സെന്റർ. ടോപ്പിക് നമ്പർ 40, വൈശ്വിക് ഭാരതീയ വൈജ്ഞാനിക് സമിറ്റ്. അത് ഗാന്ധിജിയുടെ ബർത്ത് ആനിവേഴ്സറിയിലാണ് സെറ്റ് ചെയ്യുന്നത്. സമിറ്റിന്റെ ഉദ്ദേശം എന്താണ്? സയൻസ് ആൻഡ് ടെക്നോളജി അക്കാഡമിക് ഓർഗനൈസേഷനിലൊക്കെ തന്നെ മെച്ചപ്പെട്ട സംഗതികൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശം. നോളജിന്റെ ഒരു എക്കോ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക. ചേന്തമംഗലം സാരി, ചേന്തമംഗലം എവിടെയാ സ്ഥലം? എറണാകുളത്ത്. ആ ചേന്തമംഗലം കൈത്തരി കേട്ടിട്ടുണ്ടോ? ചേന്തമംഗലം എറണാകുളമാണോ? ആ എറണാകുളത്താ. അതെ, അവിടെ അവിടുത്തെ കൈത്തറി, അവരെ ജി ഐ ടാഗ്ഡ്. ഇത് മുസ്ലിസിന്റെ അടുത്താണ്, വടക്കമ്പറവൂര് അല്ലെ. അവിടെ ഒരു വിഭാഗമുണ്ട്, ദേവങ്ക ചെട്ടിയാർ. അവര് ബേസിക്കലി ദേ ആർ ഫ്രം എവിടെയാണ്? കർണാടകത്തിൽ നിന്നുള്ളതാണ്. അപ്പൊ ഈ മുസ്ലിംസ് ഒക്കെ ഒരു കാലഘട്ടത്തില് വലിയ പോട്ട് സിറ്റി ആയിരുന്നല്ലോ. അപ്പൊ വർഷങ്ങളായിട്ട് കൊടുക്കൽ വാങ്ങലുകൾ മറ്റു സംസ്കൃതിയുമായിട്ട് നടന്നിട്ടുണ്ടാവും. പുളിയർക്കര ബോർഡറാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പുളിയോർക്കര എന്ന് വെച്ചെന്തോ ഒരു ചെറിയ ബ്ലാക്ക് ബോർഡർ കണ്ടിട്ടില്ലേ, പുളിയോർക്കര മുണ്ടും ചുറ്റി എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ ഇല്ല. അടുത്ത് ബാംബു ഡേ, തീം ബാംബു നൗ എന്നുള്ളത്.
അത് സെപ്റ്റംബർ 18 സെലിബ്രേറ്റ് ചെയ്തു. ഇന്റർനാഷണൽ ഡേ ഓഫ് പീസ് എന്നാ സെലിബ്രേറ്റ് ചെയ്യുന്നത് 21 സെപ്റ്റംബർ. ബോണ്ട ട്രൈബ് ആൻഡ് ദിയാഡെ ട്രൈബ് പ്രധാനപ്പെട്ടതാണ്. ട്രൈബൽ ഗ്രൂപ്പ് എല്ലാം ഒന്ന് നോക്കണം എന്ന് പറഞ്ഞാൽ ഒറീസ എന്നുള്ളവരാണ് കേട്ടോ, വൾണറബിൾ ട്രൈബൽ ഗ്രൂപ്പ്. 62 ട്രൈബൽ ഗ്രൂപ്പ് ഉണ്ട് ഒറീസയിൽ, അതിൽ 13 പർട്ടിക്കുലർലി വൾണറബിൾ, ഹയസ്റ്റ് ഇൻ ദ കൺട്രി. അപ്പൊ ഇവര് കോവിഡ് പോസിറ്റീവ് ആയി പല്ലു. കേരളത്തിൽ ഏതൊക്കെയാ പി വി ടി ജിയിലുള്ള ഏതൊക്കെ കുറിപ്പുണ്ട്? ചോളനായ്ക്കേഴ്സ് ഉണ്ട്, പിന്നെ കൊണ്ടകപൂസ് ആണോ, എവിടെയുള്ള എവിടെയുണ്ട് അത്? ഈ ശബരിമല. ആ ആ മനസ്സിലായി. ആ അവര് മൂവി മൂവി ഉണ്ടായിരിക്കും അല്ലേ? എന്താണ് അതിന്റെ പേര്? കൊണ്ടകപൂസ്, അങ്ങനെ മലയാളത്തിൽ വായിച്ചു. ഭണ്ഡാരങ്ങൾ പറയും, അങ്ങനെയും പറയും തോന്നുന്നു. അങ്ങനെയാ, അങ്ങനെ ഞാൻ കേട്ടതുപോലെ തോന്നുന്നു. മലഭണ്ഡാരങ്ങൾ എന്ന ആ 18 ട്രൈബൽ ഗ്രൂപ്പിനെ വിശേഷിപ്പിക്കാറുണ്ട് എന്ന് തോന്നുന്നു. ഓക്കെ, ബ്രൂസെല്ലോസിസ് ഒരു ബാക്ടീരിയയാണ്. കാറ്റിൽ, സ്വൈൻ, ഗോഡ്സ് ഇതിനെയൊക്കെ അഫക്റ്റ് ചെയ്യും. ഹ്യൂമനും ഇൻഫെക്ട് ചെയ്ത ആനിമൽസുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ വരും. അപ്പൊ ഒരു എന്താ സംഭവിക്കുക, WHO ഇത് കൂടുതലും സംഭവിക്കുന്ന അൺപാസ്ചറൈസ്ഡ് മിൽക്ക് അല്ലെ ചീസ് കുടിക്കുമ്പോഴാണ് കഴിക്കുമ്പോഴാണ് പറ്റുന്നതെന്നാണ്. എ ലീക്ക് ഇൻ ബയോഫാർമസ്യൂട്ടിക്കൽ കമ്പനി ലാസ്റ്റ് ഇയർ കോസ്ഡ് ആൻ ഔട്ട് ബ്രേക്ക് ഓഫ് ബ്രൂസെല്ലോസിസ് ഡിസീസ്. മോർ ദാൻ 3,000 പീപ്പിൾ ഹാവ് ബീൻ ഇൻഫെക്റ്റഡ് വിത്ത് ദ ഡിസീസ് സിൻസ് നോ ഫാറ്റലിറ്റീസ് ഹാവ് ബീൻ റിപ്പോർട്ടഡ് സോ ഫാർ. ഓക്കെ, അടുത്ത 46 ആണ് ടോപ്പിക്. നമുക്ക് ഇന്നത്തെ സമയം അതുണ്ടായിരിക്കുകയാണ്. നമ്മള് ഈ മേജർ ടോപ്പിക്സിലൂടെ നമ്മൾ കവർ ചെയ്ത് പോകും. എല്ലാ ടോപ്പിക്സും കവർ ചെയ്യാം. ഒരു 10 മണിയോടുകൂടി നമ്മുടെ കറണ്ട് അഫയേഴ്സ് ആർട്ട് ആൻഡ് കൾച്ചറിന്റെ മാഗസിനോട് റിലീസ് ചെയ്യും. ഓക്കെ, കറണ്ട് അഫയേഴ്സ് ക്ലാസ് 10 മണിക്ക് ഉണ്ടാവും. താങ്ക് യു. താങ്ക് യു സർ.